സഹോദരി, അള്ളാഹു ഈ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മക്കും ഉപ്പക്കും നമുക്ക് വിജ്ഞാനം പകർന്നു തന്ന ഉസ്താദുമാർക്കും പൂർത്തു കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു ഫിർദൗസിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിന് അള്ളാഹു ഇജ്ജത്ത് നൽകട്ടെ, ഐക്യം നൽകട്ടെ. ഞാനും നിങ്ങളൊക്കെ മാറാൻ തയ്യാറാകണം, മാറണം. ഒന്നുമില്ല നമുക്ക്, എന്നാ ഈ ലോകം മുഴുവനും അള്ളാഹു ഏൽപ്പിച്ച അള്ളാഹുവിന്റെ സൃഷ്ടി മുഹമ്മദ് നബിയാണ്. ആ മനുഷ്യന് ഈ അമലുകളൊന്നും ചെയ്യാൻ തടസ്സമുണ്ടായിട്ടില്ല. അപ്പോൾ തിരക്കെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മനസ്സിനെയും അതുവഴി സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ചില ഒഴിവ് കഴിവിന്റെ പ്രയോഗങ്ങൾ മാത്രമാണ്, അല്ലാതെ അത് നേരല്ല. നേരിലേക്ക് തിരിച്ചു വരണം. ഇന്ന് ലുഹറോടുകൂടെ ഇതെല്ലാം ചെയ്യാൻ തയ്യാറാവുകയും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞാല് തയ്യാറാവൂലേ? പറയേ തയ്യാറാവും. അള്ളാഹു തന്നെ തൗഫീക്ക് തരട്ടെ. ഇന്ന് ഞാൻ ഈ പറയുന്ന സുന്നത്തുകളെല്ലാം നടപ്പിലാക്കണം. ഞാൻ കൂടുതൽ സുന്നത്ത് പറയുന്നില്ല. ഞാൻ ഇമാം റാസിൽ അള്ളാഹു അൻഹു സുന്നത്ത് നിസ്കാരത്തെ പറ്റി പറയുന്ന ചില അധ്യായങ്ങളുണ്ട് യഹ്യയിൽ. അതായത് ഞായറാഴ്ച ചെയ്യേണ്ട പ്രത്യേക സുന്നത്ത് നിസ്കാരം, സ്വലാത്തു യൗമിൽ അഹദ്, സ്വലാത്തു യൗമിൽ ഇസ്നൈൻ, സ്വലാത്തു യൗമിൽ സലസ, സ്വലാത്തു യൗമിൽ അർബിഅ, സ്വലാത്തു യൗമിൽ ഖമീസ്, സ്വലാത്തു യൗമിൽ ജുമുഅ, സ്വലാത്തു യൗമിൽ സബ്ത്, അങ്ങനെയൊക്കെ ചില നിസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ വലിയ നിസ്കാരങ്ങളും വലിയ കൂലിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഒന്നത് പ്രചാരത്തിലുള്ളതല്ല. ഇന്ന് മുത്തസബിഫീങ്ങളായ പഴയകാലത്തെ മുത്തഖീങ്ങൾക്ക് പ്രചാരത്തിലുള്ളതാണ്. ഒന്ന്, രണ്ട്, അസ്ല് തന്നെ ഉണ്ടാക്കാത്ത നമ്മൾ അത്തരം കാര്യത്തിന്റെ ഇപ്പാലത്തിലേക്ക് ദൈർഘ്യത്തിലേക്ക് നീങ്ങി പോകുന്നതിൽ അർത്ഥമില്ല. ഞാൻ റവാത്തിവും ചുറ്റുപട്ടോ അല്ലാത്ത ഒരു കാര്യം പറയേല്ല. റവാത്തിവ് പോലെയുള്ള ചില കാര്യങ്ങൾ പറയുകയേ. ഇന്നലെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആദാബാണ് ഒരു കാര്യത്തിന്റെ പൂർണ്ണത. അദബില്ലാതെ ഒന്നും നടക്കില്ല. അമലിന്റെ അദബ് അതിന്റെ റവാത്തിവും നവാഫിലും. നിസ്കാരത്തിന്റെ ആദാബ് അതിന്റെ നവാഫിലും അതിന്റെ റവാത്തിവും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതില്ലെങ്കിൽ അമലിന് ചലിക്കാൻ കഴിയില്ല. അമൽ ചലിക്കൂല, അമൽ മുന്നോട്ട് പോകൂല. അതുകൊണ്ട് എന്റെ വിദ്യാർത്ഥികളായ നിങ്ങൾ നമ്മക്കാണ്ട് ഒരുങ്ങുക. നമ്മൾക്കൊരുങ്ങിയാല് എല്ലാവരും വരും. നമ്മൾ ലുഹാ നിസ്കാരം പഠിവാക്കിയാൽ നമ്മളെ ഭാര്യയും നിസ്കരിക്കും. ഹക്കൻ നമ്മൾ ലുഹാ നിസ്കാരം പതിവാക്കിയാൽ എന്റെ സുബേഹക്ക് നിസ്കാരം കഴിഞ്ഞല്ലോ, നിങ്ങൾ എന്താ ഈ നേരത്തെ ഉള്ളു കൊടുക്കുന്നത് അല്ല എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ, ഞാൻ ഉള്ളു കൊടുത്താലേ നിസ്കരിക്കട്ടെ. നിസ്കാരം കഴിഞ്ഞു അപ്പോൾ ചോദിക്കും എന്ത് നിസ്കാരമാണ്? ലുഹാണ്. പിന്നെയും രണ്ടു മൂന്ന് ദിവസം അവൾ കേട്ട് നോക്കി നിൽക്കുമല്ലോ, മൂന്നാം നാലാം ദിവസം അവൾ നിസ്കരിക്കും. അപ്പൊ ഒരു കുടുംബം നിസ്കരിക്കും. അപ്പോൾ വിരുന്നവർ പഠിക്കും. അതായിട്ട് ഇവിടെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സുന്നത്ത് ഹയാത്താവും എന്ന് പുണ്യ റസൂൽ. സുന്നത്ത് മരിക്കുന്ന കാലത്ത് സുന്നത്തിന് ഹയാത്താക്കിയാൽ 100 ഷഹീദിന്റെ കൂലി കിട്ടുമെന്ന് പുണ്യ റസൂൽ. അപ്പൊ എനിക്കും എന്റെ കുട്ടികൾക്കും എല്ലാവർക്കും എന്റെ വിദ്യാർത്ഥികൾ എല്ലാവർക്കും 100 ഷഹീദിന്റെ കൂലിട്ടു. നമ്മൾ അനാവശ്യമായ ബഹളത്തിൽ ചാടുകയാണ്. എന്നാലാകട്ടെ, നമ്മൾ ചെയ്യേണ്ട ഒരുപാട് അമൽ സ്മരിച്ചു പോകും. ആ ബഹളങ്ങൾക്കൊക്കെ വെറുതെ കളയുന്ന സമയം ഖൈറിലേക്ക് തിരിച്ചുവിട്ടാലേ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നിങ്ങൾ ആരെങ്കിലും ഇന്നലെ മഗ്രിബ് നിസ്കരിച്ചിട്ട് 6 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്നവരുണ്ടെങ്കിൽ കൈപൊക്കി, ഞാൻ ആ ഭാഗത്തേക്കൊക്കെ വരാം. അൻ എക്സാമ്പിൾ, ഇന്നലെ മഗ്രിബ് നിസ്കരിച്ച സുന്നത്തും കഴിഞ്ഞിട്ട് 6 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചവരുണ്ടെങ്കിൽ കൈപൊക്കി. ആ നിസ്കാരം നിസ്കരിക്കാത്ത ഒരു രാത്രി കണ്യത്ത് ഉസ്താദിനുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളും ഞാനുങ്ങളും കണ്യത്തിന്റെ ആളാണെന്ന് പറഞ്ഞത് എന്ത് മേനയുള്ളത്? എന്ത് മേനയാണുള്ളത്? നമ്മളും രാഷ്ട്രീയക്കാരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അവരും അവകാശത്തിന് വേണ്ടി കൊടി പിടിക്കുന്നു, നമ്മളും അവകാശത്തിന് വേണ്ടി വേറെ കൊടി പിടിക്കുന്നു എന്നാണ് എന്ത് മേനയാണുള്ളത്? നമ്മൾ വിചാരിക്കുന്നത്, രാഷ്ട്രീയക്കാരൻ ഭൗതിക രാഷ്ട്രീയക്കാരൻ വിചാരിക്കുന്നത് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാൽ എല്ലാം നടക്കും എന്നാണ്. നമ്മളും അങ്ങനെ വിചാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്താണ് കാര്യം? നമ്മളും വിചാരിക്കുക ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാലാണ് എല്ലാ കാര്യം നടക്കുക. വിചാരിക്കേണ്ടത് ഉമ്മൻചാണ്ടി ഒരു നിമിത്തം മാത്രമാണ്. പറയേണ്ടവനോട് പറഞ്ഞാലേ നടക്കൂ. പറയേണ്ടത് അല്ലാഹുവോട്. ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളും അങ്ങനെ എന്റെയും
ഇത് ശരിയാക്കിയേ മതിയാവും, ഇതിന് മാറ്റം ഉണ്ടാക്കിയ മതിയാവും. നമ്മൾ അനാവശ്യമായ ഒഴിവ് കഴിവുകൾ പറയരുത്, യഥാർത്ഥത്തിലേക്ക് മടങ്ങി പോകണം, യഥാർത്ഥം തിരിച്ചു കൊണ്ടുവരണം. അതിന് നമുക്ക് കഴിയൽ ഒന്നും തിരക്കണം, ഒന്നും നേരം ലോറിന് നമ്മൾ നാലര കാലം സംസ്കരിക്കില്ല, തിരക്കണം. എന്ത് എന്ത് ജീവിതം, പിന്നെ എവിടെ ഇസ്ലാം മതം? എവിടെ ലോഹറിന് മുമ്പ് നാലര കാലത്ത് സംസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇസ്ലാം മതം പിന്നെ എന്ത്? എന്ത് തിരക്ക്? ആ തിരക്ക് വെട്ടല്ലോ, ആ തിരക്ക് വെട്ടിക്കളയേണ്ട തിരക്കല്ലേ അത്? ആവശ്യമില്ലാത്ത തിരക്കുണ്ടാക്കിയിട്ട് അതിലെന്ത് മേനയുള്ളത്? അതുകൊണ്ട് കാര്യത്തെ ഗൗരവമായി സമീപിക്കണം, എന്നിട്ട് ഈ സുന്നത്തുകളെ മടക്കി കൊണ്ടുവരണം. ഈ സുന്നത്ത് മടങ്ങി വന്നാലേ ദീന് മടങ്ങി വരുള്ളൂ, അല്ലെങ്കിൽ ബഹളം മാത്രമാണ് നിലനിൽക്കുക. ആ ബഹളത്തെ നമ്മൾക്ക് ദീൻ എന്ന് തോന്നിപ്പോവുകയാണ്. മുമ്പൊരാൾ മുമ്പ് കടപ്പുറത്തെ ഒരുത്തൻ ഒരു നാട്ടിൻ പുറത്തുനിന്ന് പെണ്ണ് കെട്ടിക്കൊണ്ടുവന്ന കഥയാണ് ഇന്ന് ഏകദേശം നമ്മുടെ കഥ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. ഒരാൾ കടപ്പുറത്ത് പണി മീൻ പണിയെടുക്കുന്ന ഒരാള് നാട്ടിൻ പുറത്ത് പോയി ഒരു പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ ഈ പെണ്ണ് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഈ പെണ്ണിന് മീനിന്റെ വാസനയും വലയുടെ മീൻ വാസനയും കൊടുമ്പിന്റെയും തോണിയുടെയും മീൻ വാസനയായിട്ട് മുറ്റത്തും എവിടെയും മീൻ ചെളുക്കയും വാസനയായിട്ട് അസഹ്യമായി. പിന്നെ ഈ പെണ്ണിരുന്ന് കരയാൻ തുടങ്ങി. എങ്ങനെ അവിടെ കഴിഞ്ഞുകൂടാ? അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് അഞ്ചാറഞ്ചെട്ട് മാസം കഴിഞ്ഞ് ഒരിക്കൽ അവളെ വീട്ടിൽ നിന്ന് വിരുന്നുകാർ വന്നപ്പോൾ പറഞ്ഞ് വിരുന്നുകാർ വന്നവര് വേഗം വേഗം പോകണമെന്ന് തിരക്ക് കൂട്ടുന്നു. ഇവര് പറഞ്ഞ് ഇവിടെ ഒന്ന് ഇരിക്കേ, ഞാൻ അവിടെ വന്ന സമയത്തല്ലേ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഞാൻ ഇത് ഈ കൊലത്തിലാക്കി എടുത്തു. പിന്നെ മാനങ്ങൾക്ക് മനസ്സിലായില്ല, മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തത് കൊണ്ടല്ല, ബുദ്ധിയൊന്നും അങ്ങനെ ചെലവാക്കിയിട്ട് ടെൻഷൻ അടിച്ചുവിടാ നിങ്ങൾക്ക് വാശിണ്ടായത് കൊണ്ടാണ്. മാനുണ്ട്, എന്താ അതിന്റെ മാന? മീൻകാരന്റെ വീട്ടിൽ വാസന ഇപ്പോഴുണ്ട്. ഈ വാസന ഇപ്പോൾ അവൾക്ക് കൗതുകമുള്ള സുഗന്ധമായി തീർന്നു പോയതാണ് എന്നതുപോലെയാണ്. നമ്മൾ അറിയാതെ അറിയാതെ ബഹളാത്മകമായ ഒരു ഇസ്ലാമിനെ കുറച്ചു കാലമായി രൂപപ്പെടുത്തി വന്നിരിക്കുന്നു. ആ ബഹളത്തിന് ആരോ പറഞ്ഞും കേട്ടും ഇസ്ലാം എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇതാണ് വിഷയം. അതിന് നമ്മൾ കുറച്ചൊന്ന് നാട്ടും പുറത്ത് പോയി പിന്നെ പാർത്തിട്ട് വീണ്ടും മടങ്ങി വരണം, അപ്പോഴേ നമുക്ക് അവിടെ വാസനയാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇത് നന്നായേ മതിയാവും. ഈ ബഹളങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളെ തെർക്ക് ചെയ്ത് അനാവശ്യങ്ങളിലേക്ക് ഓടുന്ന ഈ ഓട്ടത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് യഥാർത്ഥ ഇസ്ലാമിലേക്ക് തിരിച്ചു പോയ മതിയാവും. സമയമില്ലായ്മ എന്ന ഒരു അഭ്യാസം കാട്ടിയിട്ട് ഹക്കായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സ്ഥാപിച്ച കാര്യം നഗന്നു പോയാൽ നമ്മളുടെ പരലോകം ഹൈബായി തീരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവിടെ ആകട്ടെ ആരും നമ്മളെ സഹായിക്കില്ല. കാലിന്റെ വിരൽ കൊണ്ട് തോണ്ടി മുടിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പൊ എന്താ വിഷയം? വിഷയം അവരവരുടെ കർമ്മങ്ങൾ അവരവർ ചെയ്തേ മതിയാകൂ. അവർ നബിയുടെ മകളായിട്ടും കാര്യമല്ല, പിന്നെന്തോ വേറൊരു കാര്യം ഒന്നും കാര്യമല്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരം പോലെ പടച്ചവന് പൊരുത്തമുള്ള ഒരു അമലില്ല, അതേ ഏറ്റവും വലിയ റഹ്സുൽ അംറാണ്. الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى وراء ذلك فأولئك هم العادون والذين هم لأماناتهم وعهدهم راعون والذين هم على صلواتهم يحافظون أولئك هم الوارثون الذين يرثون الفردوس هم فيها خالدون. സൂറത്തുൽ മുഅ്മിനൂൻ 1 മുതൽ 11 വരെയുള്ള വചനങ്ങളാണ് ഈ പാരായണം ചെയ്തത്. അള്ളാഹു ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കൂ, അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ
തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിസ്കാരവും ഭക്തിയുള്ള നിസ്കാരവും അവർക്കുണ്ടെങ്കിൽ ആ കാര്യത്തിൽ അവർ സമ്പൂർണമായി അള്ളാഹുവിന്റെ വിജയിച്ച കക്ഷിയാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. പിന്നെയോ വല്ലദീനഹും അനിൽ ലഗ്വി മഹരിഊൻ, നിസ്കാരവും ഹുസൂഉള്ള നിസ്കാരവും അവർക്ക് കഴിയുക. വല്ലദീനഹും അനിൽ ലഗ്വി മഹരിഊൻ, അവർക്ക് അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുമ്പോഴാണ്, അതവർ ചെയ്യുന്നുമുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശരി, ശ്രദ്ധിക്കണേ, രണ്ട് കാര്യത്തെ ഇവിടെ കൂട്ടി സമഞ്ജസമാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഹുസൂഉള്ള നിസ്കാരം, രണ്ട് അനാവശ്യത്തിന് തിരിഞ്ഞു കളയൽ. അനാവശ്യത്തിന് തിരിഞ്ഞു കളയാ കലഞ്ഞാലേ നിസ്കരിക്കേണ്ടത് യഥാർത്ഥത്തിൽ നിസ്കരിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇതിവിടെ രണ്ടും കൂട്ടി വെക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഒന്നിന് പുറകെ തൊട്ടടുത്ത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീനഹും ഫീ സ്വലാ ഫറ ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഉൻ, തൊട്ടായത്ത് തൊട്ടായത്ത് വല്ലദീനഹും അനിൽ ലഗ്വി മഹരിഊൻ, അതന്നെ അതുതന്നെ. അനാവശ്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു നിന്നാൽ മാത്രമേ ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, ആവശ്യമില്ലാത്തത് എന്ന് തിരിഞ്ഞു നിന്നാൽ മാത്രമേ ആവശ്യമുള്ളത് ചെയ്യാൻ കഴിയുള്ളൂ. ഇന്നത്തെ പ്രശ്നവും ഞാൻ പറഞ്ഞതന്നെ, അതന്നെ അള്ളാഹ് പറഞ്ഞത് ഞാൻ പറഞ്ഞതാ. ഇന്ന് നമ്മളെ പ്രശ്നം ആവശ്യമില്ലാത്തത് മുഴുവനും ഏറ്റെടുത്തതുകൊണ്ട് ആവശ്യമുള്ളത് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ആവശ്യമുള്ളത് ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഒരു വിദ്യാർത്ഥിയുണ്ട്, ഞാൻ ഇവൻ അവൻ്റെ കഥവിടെ പറഞ്ഞു എന്നൊരു സംശയം. എൻ്റെ ഒരു വിദ്യാർത്ഥിയുണ്ട്, ഈ ക്ലാസ്സിലുണ്ടാവും. ഇവൻ എന്നോട് ഒന്ന് രണ്ട് തവണ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞോ എൻ്റെ ഓർമ്മ, എൻ്റെ വാപ്പ വയലിന് പോവില്ല എന്നോ, എൻ്റെ വാപ്പ ഒരു വയൽ കേൾക്കാനും പോവില്ല എന്നോ. അപ്പൊ ഇങ്ങനെ കേട്ടപ്പോ ഇവനിക്ക് ഇവന്റെ വാപ്പനോട് ചെറിയ ഒരു ദേഷ്യം തോന്നി. ആ ദേഷ്യം കുറെ കാലം എൻ്റെ വാപ്പ ഒരു മോശക്കാരനാണല്ലോ എന്ന് തോന്നിപ്പോയി. പിന്നെ ഇങ്ങനെ സംസാരിച്ച എന്നോ എന്നോ സംസാരിച്ച കൂട്ടത്തിൽ ഇവന്റെ വാപ്പാന്റെ കർമ്മങ്ങളെ കുറിച്ച് ഇവൻ പറഞ്ഞു. വാപ്പ ഇഷ നിസ്കരിച്ചാൽ അതിന്റെ റവാത്തി നിസ്കരിച്ച് വേഗം കിടന്നുറങ്ങും, പിന്നെ ഒരു മണി രണ്ടു മണിയായി എണീക്കും, പിന്നെ ഉള്ളുവെടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നേരം എടുക്കുന്നവരെ ഖുർആൻ ഓടി കരയും, അവലത്തെ മാറ്റിൽ പള്ളി പോയി നിസ്കരിക്കും, സുബഹ് നിസ്കരിച്ചിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഖുർആൻ ഓടും, പിന്നെ നേരം വെളുത്താൽ പുറത്ത് വന്ന് വരെയെന്ന് എന്തെങ്കിലും കഞ്ഞിയോ ചായ കുടിച്ച് തോട്ടത്തിലേക്ക് പോകും, ളുഹറിന്റെ ബാങ്ക് കൊടുത്താൽ വേഗം പള്ളിയെ കയറും, അതിന്റെ റവാത്തി മുമ്പും മുമ്പും നിസ്കരിച്ച് ജമാഅത്ത് നിസ്കരിക്കും, അസറും അങ്ങനെ തന്നെ, മഗ്‌രിബ് അങ്ങനെ തന്നെ. മഗ്‌രിബിന് പള്ളിയിൽ കയറിയാൽ ഈശ വരെ പുറത്തിറങ്ങൂല. ഞാൻ ഇത് പഠിച്ചതിന് ശേഷം ഇടക്കിടക്ക് ഇവനോട് പറയും, ദയവായി എന്റെ വാപ്പാനെ വയലിന് കൊണ്ടുവന്നോകരുത്, കാരണം വയലിന് വന്നു പോയാൽ ഇവന്റെ ഈ മനുഷ്യന്റെ തൃപ്തിപ്പ് തെറ്റിപ്പോവും, ഇത്രയല്ലേ ആവശ്യമുള്ളൂ. അതാ മനുഷ്യൻ ചെയ്യുന്നുണ്ട്, ഖലാസ്, അതല്ലേ ആവശ്യമുള്ളൂ. ഒരു വയലിൽ നിന്ന് മറ്റേ വയലിലേക്ക് പായുന്നവരാണ് ഇന്ന് നമ്മൾ. വയൽ കേട്ടിട്ട് നന്നാവുകയാണെങ്കിൽ മൈക്കൊക്കെ വന്നാവും. ഞാൻ മോശം പറയല്ല, നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞ ഉദാഹരണങ്ങളു, ചിന്തിക്കാൻ വേണ്ടി പറയാം. ഞാൻ അതെന്തിനാ പറഞ്ഞെങ്കിൽ, വെറുതെ ബഹളങ്ങൾ ഉണ്ടാക്കി വെക്കുക, ഒരു കർമ്മം ചെയ്യാതിരിക്കുക, ഒന്നിനും നേരമില്ല, ഒരു പണിയില്ല, ഒരു റവാത്തി നിസ്കരിക്കില്ല, ഒന്നുമില്ല. എന്നെ പോലെ ജനങ്ങളെ മുന്നിൽ നിൽക്കുന്നത് പോലും റവാത്തി നിസ്കരിക്കില്ലെങ്കിൽ പിന്നെ ആര് നിസ്കരിക്കും? പിന്നെ അമലിവിടെ എങ്ങനെ നടപ്പിലാവും? ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവമായി ആലോചിക്കണം. ഇതിന് പരിഹാരം ഉണ്ടാക്കലാണ് ഈ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല ഇവിടെ കാര്യമായി പറഞ്ഞൊരു വിഷയം, അനാവശ്യങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുന്നു, ഭക്തിയോടുകൂടെ അവർ നിസ്കരിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ മുഴുവനും കൂടെ വിശദീകരിക്കുന്നിൽ. എല്ലാം പറഞ്ഞിട്ട് വിശ്വാസവും നിസ്കാരത്തിലുള്ള ആ ഒരു ശക്തിയും എല്ലാം പറഞ്ഞിട്ട് അവരാണ് അനന്തരാവകാശികൾ. ഏത് അനന്തരം? ഇവിടെ നിസ്കാരപ്പറ്റി പറഞ്ഞോർത്ത് യരിസൂനൽ ജന്ന എന്നല്ല പറഞ്ഞു, സ്വർഗത്തിന്റെ രഹസ്യ കേന്ദ്രമാണെന്ന് പറഞ്ഞു. ഹരീസ്, ഞാൻ ചെറിയ ഹരീസാണ്, മനഃപ്പാടമാക്കേണ്ടവർക്ക് മനഃപ്പാടമാക്കിക്കോളൂ, ചെറിയൊരു ഹരീസ് ഞാൻ പറഞ്ഞുതരാം. സലുല്ലാഹൽ ഫിർദൗസ ഫഇന്നഹു സിറുൽ ജന്ന, പുണ്യ റസൂൽ പറഞ്ഞു, സലുല്ലാഹൽ ഫിർദൗസ, അള്ളാഹനോട് നിങ്ങൾ ഫിർദൗസ തന്നെ ചോദിക്കണമേ, ഫഇന്നഹു സിറുൽ ജന്ന, അതാണ് സ്വർഗത്തിന്റെ രഹസ്യ കേന്ദ്രം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലുല്ലാഹൽ ഫിർദൗസ, അള്ളാഹനോട് നിങ്ങൾ ഫിർദൗസിനെ ചോദിച്ചു വാങ്ങണമേ, ഫഇന്നഹു സിറുൽ ജന്ന, അത് സ്വർഗത്തിന്റെ രഹസ്യ കേന്ദ്രമാണ്. അല്ലാഹു അത് നമുക്ക് നൽകട്ടെ. ഉലൈക ഹുമുൽ വാരിസൂന അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ.
അതിലങ്ങനെ രമിച്ചും രസിച്ചും സുഖിച്ചും ലയിച്ചും അങ്ങനെ കഴിഞ്ഞോടും എന്നെന്നും പഠിച്ച നമുക്ക് തോഫിയൊക്കെ തരട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇനി കേട്ടോ, നിസ്കാരത്തെ പറ്റി പറയാം. ഇന്നൽ മുഅ്മിന ഇദാ സല്ല റകഅതൈനി അജിബ മിൻഹു അശ്ര സുഫൂഫിൻ മിനൽ മലായിക. ഭൂമിയിൽ ഒരു മനുഷ്യൻ ഒരു രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതേ സമയത്ത് ആകാശത്ത് സ്വപ്പ് കിട്ടിയ മലക്ക് കിട്ടിയ മലക്കുകളുണ്ട്. പത്ത് സംഘങ്ങളായ മലക്കുകൾക്ക് ആ രണ്ട് റക്കാത്ത് നിസ്കാരത്തിൽ മാത്രം അള്ളാഹു കേന്ദ്രീകരിച്ച് കാണിച്ചു കൊടുക്കും. ആകാശത്ത് എത്ര സ്വപ്പ് മലക്കാണെന്നതിന് കണക്കില്ല, എത്രയെന്ന് കണക്കില്ല. എത്ര ഭൂമിയിലെ മണൽത്തരിയുടെ എണ്ണത്തിന്റെ അക്കാൾ ആകാശത്ത് മലക്കുണ്ടാവും. നിങ്ങൾക്ക് തോന്നും ഇതൊരു അതിശയോക്തിയാണ്. ഞാൻ എനിക്ക് ഒരു കണക്ക് പറയുകയാണെങ്കിൽ കൂടുതൽ കണക്കായി പറയാവുന്ന ഒരു മണൽത്തരി എന്ന നിലക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. മലക്കളുടെ എണ്ണം നോക്കിയാൽ മണൽത്തരി ഒന്നുമല്ല. അള്ളാഹുവിന്റെ പട്ടാള കൂട്ടത്തിന്റെ എണ്ണം അറിയാൻ അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സാധ്യമല്ല. ഒരു മനുഷ്യൻ ഇഖ്ലാസോടുകൂടെ ഒളിവെടുത്ത് രണ്ടരക്കാത്ത് സുന്നത്തമീർ കിട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പത്ത് സഫ് മലക്കുകളെ ആ ഭാഗത്തേക്ക് മാത്രം തിരിക്കും. ഈ പത്ത് സഫിന്റെ മലക്കുകളെ പ്രത്യേകത എന്താണ്? ഫീ കുല്ലി സഫിൻ അശറത്തു അലാഫ്, ഓരോ സഫിലും പതിനായിരം മലക്കുണ്ടാവും. അങ്ങനെ രണ്ടരക്കാത്ത് നിസ്കാരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യനിൽ മാത്രം ശ്രദ്ധിക്കാൻ ഒരു സഫിൽ പതിനായിരം ഉണ്ടാവും. അങ്ങനെ പത്ത് സഫ് അതായത് ഒരു ലക്ഷം, ഒരു ലക്ഷം മലക്കുകൾ ആകാശത്തെ സ്വപ്പ് കെട്ടിയ മലക്കുകൾ ഉണ്ടല്ലോ, ആ മലക്കുകളിൽ ഒരു ലക്ഷം ആളുകൾ മലക്കുകളായ മനുഷ്യനിലേക്ക് തിരിയും. അത്രയേറെ ഇനി അടുത്ത ആളാണെങ്കിൽ വേറെ ഒരു പത്ത് സ്വപ്പ് പുറത്തേക്ക് തിരിയും, വേറെ പുറത്തേക്ക് തിരിയും. അള്ളാഹുവിന്റെ പട്ടാള കൂട്ടത്തിന്റെ എണ്ണം അറിയാൻ അള്ളാഹു അല്ലാതെ ഒരാൾക്കും സാധ്യമല്ല. ഇവരെ അത്ഭുതപ്പെടാൻ ഒരു കാരണമുണ്ട്. ആകാശത്തെ പ്രശ്നം ചെറിയ പ്രശ്നമാണ്, ആകാശത്തെ തൗഫീഖ് ഇല്ലാമയുമേയും ഭൂമിയിലെ തൗഫീഖും ആലോചിച്ചിട്ടാണ് ഇവർ അത്ഭുതപ്പെടുന്നത്. ആകാശത്തെ തൗഫീഖ് ഇല്ലായ്മ എന്താ? ആകാശത്ത് നിസ്കരിക്കുന്ന മലക്കുകളുണ്ട്, പക്ഷെ കൈമീങ്ങൾ കൈമീങ്ങൾ മാത്രമാണ്, റാഖിഅങ്ങൾ റാഖിഅങ്ങൾ മാത്രമാണ്, സജ്ദീങ്ങൾ സജ്ദീങ്ങൾ മാത്രമാണ്, കാഇദീങ്ങൾ കാഇദീങ്ങൾ മാത്രമാണ്. അതായത് നിൽക്കുന്ന മലക്കുകൾക്ക് നിൽക്കുന്ന മാത്രം നിസ്കാരമേ ഉള്ളൂ, റുക്കുഇലെ മലക്കുകൾക്ക് റുക്കുഇന്റെ നിസ്കാരമേ ഉള്ളൂ, സുജൂദിന്റെ മലക്കുകൾക്ക് സുജൂദിന്റെ നിസ്കാരമേ ഉള്ളൂ, ഇരിക്കുന്ന മലക്കുകളുണ്ട് അവർക്ക് ഇരിക്കുന്ന നിസ്കാരമേ ഉള്ളൂ. എന്നാലോ ഈ രണ്ട് റക്കായത്തിൽ ഓരോ റക്കായത്തിലും ഈ പണി മുഴുവനും ഈ ഒരു മുഅ്മിനായ മനുഷ്യൻ ഭൂമി ചെയ്യുക, അപ്പോൾ അത്ഭുതം തോന്നും. ആർക്ക്? പഠിച്ചവനെ, ഭൂമിയിലെ മനുഷ്യനായി പടക്കായിരുന്നല്ലോ ഞങ്ങളെ ആകാശത്തെ മലക്കായി പടക്കുന്നതിനേക്കാൾ എന്നവർ കൊതിച്ചു. അള്ളാഹുമക്ക് തൗഫീഖ് തരട്ടെ. ഖൗത്തുൽ ഖുലൂബിൽ അബു ത്വാലിബിൽ മക്കി തങ്ങൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിവായത്ത് ഒന്നും എൻ്റെ വകയല്ല, കിതാബ് എടുത്ത് പരിശോധിക്കാവുന്നതാണ്. നിങ്ങളെ ചിന്തിക്കണം. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഞാൻ ചുരുക്കുകയാണ് വിഷയങ്ങളൊക്കെ, വളരെ ചുരുക്കുകയാണ്. എല്ലാം മലക്കുകൾ ഇങ്ങനെ മലക്കുകളുടെ അത്ഭുതം കണ്ട് ആ മലക്കുകളോട് മലക്കുകളുടെ മുന്നിൽ മനുഷ്യനെ പറ്റി അഭിമാനം പറയും. ജല്ല ജലാലായ സുബ്ഹാൻ, മലക്കുകൾ ഇങ്ങനെ അത്ഭുതപ്പെട്ട് പഠിച്ചോനെ, എൻ്റെ ഒരു അത്ഭുതത്തിൻ്റെ നിസ്കാരം കണ്ടിട്ട് ഞങ്ങൾ കൗതുകത്തിൽ നോക്കണേ എന്ന് ഇവരിങ്ങനെ പറയുമ്പോൾ പറയും, ഇവരെയാണോ സൃഷ്ടിക്കരുത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നത്, ഇവരെ പടക്കരുത് എന്നാണോ നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നത് എന്ന് തിരിച്ച് മലക്കുകളോട് അള്ളാഹു തിരിച്ചു ഓടിക്കും. അള്ളാഹു അങ്ങനത്തെ നിസ്കാരം നിസ്കരിക്കാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ. ഒന്ന് വീണ്ടും ചെറിയ രണ്ട് ഹദീസുകൾ കണ്ടോ. ഒരു മനുഷ്യന്റെ നിസ്കാരവും നിസ്കാരത്തിലുള്ള അയാളുടെ താല്പര്യവും പരിഗണിച്ചായിരിക്കും മഹ്ശറിൽ അവന്റെ വിഭാഗത്തെ നിശ്ചയിക്കുക. മഹ്ശറിലേക്ക് മഹ്ശറിലേക്ക് മനുഷ്യന്മാരെ എത്തിച്ചു കഴിഞ്ഞാൽ അവരെ ഓരോരുത്തർക്കും ഭൂമിയിലായിരുന്നപ്പോൾ നിസ്കാരവും അതിലുള്ള താല്പര്യവും അതിൽ അവർ കാണിച്ച ആഗ്രഹവും ശുശ്രൂഷവും അത് പരിഗണിച്ചാണ് അവരുടെ വിഭാഗത്തെ തീരുമാനിക്കുക. അതിനനുസരിച്ച് അങ്ങനെ കയറ്റും, കുറെ ആളുകളെ അമ്പിയാക്കളിലേക്ക് ചേർക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പണിയെടുക്കുക മനുഷ്യന്മാരെ, നമുക്ക് രക്ഷപ്പെടുമ്പോൾ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ.
മൂന്ന് കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഒന്ന് അത്വീബു സുഗന്ധം. ഹബീബ റസൂലുള്ള എപ്പോഴും സുഗന്ധപ്പെട്ടു. ഉന്നിസാവു എന്റെ ഭാര്യമാരാണ്. സ്കാരത്തിൽ കടന്ന് എന്റെ കണ്ണ് കുളിർക്കലാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വിശദീകരിക്കുന്നില്ല. തങ്ങളോട് പറഞ്ഞു, നബിയേ എനിക്ക് ഒരു ദിവസം റബിയഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി എണീറ്റപ്പോൾ, തഹജ്ജുദിന് വേണ്ടി എണീറ്റപ്പോൾ വെള്ളവും കൊണ്ട് കാത്തുനിന്നു റബിയഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. നിങ്ങൾക്കൊക്കെ അറിയാലോ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, അവിടെ നമ്മൾ ഈ വിഷയത്തിലൊന്നും പ്രധാനമാകുന്ന ഭാഗം നമ്മൾ പ്രധാനമാക്കൂല. ഈ വിഷയം ഞാനും കുറെ കേട്ടതാണ്, ഞാനും കുറെ കേട്ടതാണ് പറഞ്ഞതാണ്. പക്ഷേ ഗൗരവമുള്ളിടത്തല്ല നമ്മൾ ഗൗരവമായി കാണുക. നമ്മൾ ആ ഹരീസ് ഇങ്ങനെ പറയുമ്പോൾ അവിടെ നമ്മൾ അണ്ടർലൈൻ ചെയ്ത് പഠിക്കുന്ന വിഷയം എന്താണെന്നറിയോ? ഈ റബിയഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുസ്തഫ നബി പറയുന്നുണ്ട്, സെൽ എന്ത് വേണമെങ്കിലും ഈ സമയത്ത് എന്നോട് ചോദിച്ചോൺ. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നീ എൻ്റെ ഞാൻ നിങ്ങളെ കൂട്ടുകാരനാകണം നബിയേ. അപ്പോൾ പറഞ്ഞു, വൈറ അവ വൈറദാക്ക യാ റബിയ, റബിയ നിനക്ക് വേറെന്തെങ്കിലും ചോദിച്ചൂടെ? അപ്പോൾ റബിയ പറയും, ഹുവദാക്ക യാ റസൂലുള്ളാ, എനിക്ക് അതാണ് ആവശ്യമുള്ളത്. ഇവിടെ നമ്മൾ പ്രധാനമായി അണ്ടർലൈൻ ചെയ്ത് പഠിക്കുക രണ്ട് വിഷയമാണ്. ഒന്ന്, സെൽ സെൽ എന്ന് പറഞ്ഞപ്പോൾ എന്തും കൊടുക്കാനുള്ള അർഹത റസൂലുള്ളാക്ക് ഉണ്ട് എന്ന റസൂലാണ് മഹത്വം. രണ്ട്, ഒരു സ്വഹാബി സ്വർഗത്തിൽ പോയാലും നബിയുടെ കൂട്ടുകാരനാകാൻ കൊടിക്കുന്ന അയാളുടെ മഹബത്ത്, ഇത് രണ്ടുമാണ് നമ്മൾ അവിടെ പാർട്ടീഷൻ ചെയ്ത് പഠിക്കുക. എന്നാൽ ഇവിടെ മൂന്നാമത്തെ ഒരു കാര്യം കിടക്കുന്നുണ്ട്. ഹദീസിന്റെ ഒന്നും രണ്ടും ഭാഗമാകുമ്പോഴത്തേന് ആ ഹദീസിലുള്ള താല്പര്യം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോകും. ഇവിടെ ഇനിയൊരു മർമ്മം കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും പറയും, നബിയെ എനിക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാരനാവുക തന്നെയാണ് എന്റെ ആവശ്യം. അപ്പോൾ ചെയ്തു തരാം, പക്ഷേ സുജൂദ് പെരുപ്പിച്ചിട്ട് നീ എന്നെ സഹായിക്കണം. അതായത് നിനക്ക് കൂടുതൽ നിസ്കാരമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്തു തരാൻ എനിക്ക് കഴിയൂ എന്ന് പുണ്യ റസൂൽ ഈ കാര്യം നമ്മൾ പലപ്പോഴും വേദിന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പറയും. ഒരു ഭാഗം ആളുകൾ പറയും റസൂലുള്ളാക്ക് എന്ത് കൊടുക്കാനുള്ള കഴിവില്ല, ഒരു ഭാഗം ആളുകൾ പറയും റസൂലുള്ളാക്ക് എന്ത് കൊടുക്കാനുള്ള കഴിവുണ്ട്, അത് ഉണ്ട് എന്നുള്ളത് നേരുമാണ്. പക്ഷേ ഈ ബഹളത്തിനിടയിൽ മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഏതാ മൂന്നാമത്തെ കാര്യം? അഇന്നി ബികസറത്തി സുജൂദ്, സുജൂദിനെ പെരുപ്പിച്ചാലേ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് പരമാവധി നീ എൻ്റെ കൂട്ടുകാരനാവണമെങ്കിൽ ഈ പരമാവധി നിസ്കരിച്ചിട്ട് പടച്ചോനെ തൃപ്തിപ്പെടുത്തിക്കോണം ഹബീബായ റസൂലുള്ളാഹി അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ കാര്യം ഗൗരവമായി മനസ്സിലാക്കുക. ഒന്നാമത്തെ രണ്ടാമത്തെ കാര്യം ഗൗരവം തന്നെയാണ്. ആദ്യം പറഞ്ഞു, രണ്ടാമത്തെ പറഞ്ഞു, ഗൗരവമാണ്. റസൂലുള്ളാഹിന്റെ മഹബത്ത് ഷൗക്ക് പ്രധാനമാണ്. റസൂലുള്ളാഹിക്ക് എന്തും കൊടുക്കാൻ, ഖൽക്കിന് എന്തും കൊടുക്കാൻ അള്ളാഹു റസൂലിന്റെ റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നതും ശരിയാണ്. പക്ഷേ ആ വാതിലേക്ക് കയറ്റാൻ റസൂലുള്ള മാനദണ്ഡമാക്കി പറഞ്ഞത് അള്ളാഹുവിനെ നിസ്കാരം കൊണ്ട് തൃപ്തിപ്പെടുത്തലാണ്. അള്ളാഹു മക്ക തൗഫീഖ് തരട്ടെ. ശ്രദ്ധിക്കുക, വിശദീകരിക്കുന്നില്ല ഈ കാര്യങ്ങൾ ഒന്നും. ഇനി ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു തന്റെ ജനതയെ തന്റെ മനുഷ്യരെ നിസ്കാരം പോലെ ഗൗരവമായൊരു വിഷയവും ഏൽപ്പിച്ചിട്ടില്ലെന്ന് പുണ്യ റസൂൽ. നിസ്കാരം പോലെ പ്രധാനമായ ഒരു കാര്യം തൗഹീദ് കഴിഞ്ഞാൽ നിസ്കാരം പോലെ പ്രധാനമായ ഒരു കാര്യം അള്ളാഹു മനുഷ്യനെ ഏൽപ്പിച്ചിട്ടേ ഇല്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിസ്കാരം എന്നത് ഖിദ്മത്തുല്ലാഹി ഫിൽ അർളി, ഭൂമിയിൽ അള്ളാഹുവിന് ചെയ്യുന്ന ഖിദ്മത്തിനാണ് നിസ്കാരം എന്ന് പറയുന്നത്. നമ്മള് ഒരു വലിയ ആളെ ഖിദ്മത്ത് ചെയ്യാൻ കൊതിയില്ലേ? നിസ്കാരക്കാർക്ക് ഒരു പ്രത്യേക പേരുണ്ട്, ഖാദിമുല്ലാഹ്. ഇപ്പൊ ചെറുശ്ശേരി സ്ഥാദ് ഇവിടെ വന്ന് പോയി, നമുക്ക് വലിയ ഒരു ആഗ്രഹമായ ഒരു കാര്യമാണല്ലോ എന്ന് മഹാന്മാരെ പറ, മഹാന്മാരെ ഖിദ്മത്ത് ചെയ്യുക. ഒരു ഉസ്താദിന് വേണ്ടി ഒരു ഹിദ്മത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നല്ല കാര്യമാണ്. ആ ഹിദ്മത്ത് ചെയ്യുന്ന ആളുകൾക്ക് വലിയ കൂലിയും കിട്ടും. മഹാൻ മഹാനാവുന്നതിനനുസരിച്ച് ഹിദ്മത്തിൽ താല്പര്യം ഉണ്ടാവും. ചില ആളുകൾ എടുത്തു പറയുകയും ചെയ്യും, ഞാൻ 4 കൊല്ലം CMന്റെ ഖാദിമയായിരുന്നു. ചിലവർ പറയും ഞാൻ 12 കൊല്ലം ശംസുൽ ഉലമയുടെ ഖാദിമയായിരുന്നു. ചിലവർ പറയും ഞാന് 10 കൊല്ലം
കണ്യത്തിന്റെ ഹാജിമായിരുന്നു എന്ന് പറയും. നല്ല കാര്യമാണ്, അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പക്ഷേ ഖാദിമുല്ലാ എന്നൊരാളുണ്ട്, അള്ളാന്റെ ഖാദിം, അത് മുസല്ലിയാണ്, നിസ്കരിക്കുന്നവനാണ്. ആകാശത്ത് നിസ്കരിക്കുന്നവനെ പറയുക ഖാദിമുല്ലാ എന്നാണ്. മലക്കുകൾക്കിടയിൽ അതാണ് ഖാദിമുല്ലാ പറയും. എന്ത് ചെയ്യും? ഭൂമിയിൽ താല്പര്യത്തോടുകൂടെ വർദ്ധിച്ച് സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് ആകാശത്തെ മലക്കുകൾ പേരിട്ടുള്ളത് ഖാദിമുല്ലാ. അവർ അള്ളാഹുവിന്റെ ഖാദിമാണ്. പടച്ച നമുക്ക് തൗഫീഖ് തരട്ടെ. കണ്യത്ത് ഉസ്താദിനും എല്ലാവർക്കും ഖിദ്മത്തെടുത്തോളൂ, പക്ഷെ ഏറ്റവും ഖിദ്മത്തെടുക്കേണ്ടത് അള്ളാഹു തന്നെ. അതിനല്ലേ കൂടുതൽ ഭാഗ്യം വേണ്ടത്? ആ ഭാഗ്യമല്ലേ ഏറ്റവും വലിയ ഭാഗ്യം? അപ്പോൾ അള്ളാഹുവിന്റെ ഖാദിമി എന്നാണ് അവർക്ക് പറയുക. അവരുടെ നാമം അങ്ങനെയായിരിക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വളരെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാ ആ നിസ്കാരമാണ് പ്രധാനം. നിസ്കാരത്തിൽ മുതലുണ്ട്, ലാഭമുണ്ട്. അൽ ഫറായിദു റഉസുൽ മാലി വ നവാഫിലു അൽ അർബാ ഖാ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു അയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏതൊരു ഏർപ്പാടിലും മുതലുണ്ട്, ലാഭമുണ്ട്. ഫർള് നിസ്കാരം മുതലാണ്, സുന്നത്ത് നിസ്കാരം ലാഭമാണ്. പക്ഷെ നമുക്ക് നൽകട്ടെ, അൽ ഫറായിദു റഉസുൽ മാലി വ നവാഫിലു അൽ അർബാ. അൽ ഫറായിദു റഉസുൽ മാലി മുതൽ മുടക്ക്, മുതൽ മുടക്ക് എന്താണ്? ഫർലസ്കാരാണ്, അതാണ് റസൂൽ മാൽ, അതാണ് അതാണ് മൂലധനം. പിന്നെ ലാഭമാണ്, ലാഭം സുന്നത്ത് നിസ്കാരമാണ് എന്ന് മഹാ ഫുളൈൽ ഇബ്നു അയാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഒരു സംഭവം ചില കിതാബുകളിൽ കാണുന്നുണ്ട്. മുമ്പ് ഒരാൾ ഇബ്ലീസ് പ്രത്യക്ഷമാകുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അതൊക്കെ ഒരുപാട് ഹദീസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ അടുത്ത് ഇബ്ലീസ് പ്രത്യക്ഷമായ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പഴയ കാലഘട്ടത്തിലൊക്കെ ഇടക്കിടക്ക് ഇബ്ലീസ് ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷമാകുന്ന സന്ദർഭം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളുടെ മുന്നിൽ ഇബ്ലീസ് പ്രത്യക്ഷമായി. അപ്പോൾ ഇബ്ലീസിനോട് ഇയാൾ രസികനായ ആള് ചോദിച്ച്, എനിക്ക് ശൈഖെ നിങ്ങളെ പോലെ ആകാൻ കൂടിയുണ്ട്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇയാൾ പറഞ്ഞ, തിരക്കടില്ലല്ലോ, ഞാൻ ഈ ഭൂമിയിൽ അലയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ട് ഇക്കാലം വരെ ഒരാൾക്ക് എന്നോട് നിങ്ങളെ പോലെയാകാൻ എനിക്ക് കൊതിയുണ്ട്, വഴി പറഞ്ഞേരി ഇക്കാലം വരെ ഒരാൾ എന്നോട് പറഞ്ഞിട്ടില്ല. ഇത് വലിയ കൗതുകം ഉണ്ടല്ലോ എന്ന് എൻ്റെ ചോദ്യം ഇബ്ലീസ് തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സാമർഥ്യവും എന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് ഒരാളാവുകയാണെങ്കിൽ നിങ്ങളെ പോലെയാണ് ആകാൻ എനിക്ക് താല്പര്യം, എൻ്റെ വഴി പറഞ്ഞിരുന്നു. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, രണ്ട് കാര്യം ചെയ്താൽ എന്നെ പോലെയാകുക. ഒന്ന് അത്തവാബു നബി സ്വല, രണ്ട് കസറത്തുൽ ഹലഫ്. ഒന്ന് നിസ്കാരത്തെ നിസ്സാരാക്കുക, രണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും വാക്കുകളിൽ സത്യം പ്രയോഗിക്കുക, സത്യം ചെയ്യുക എന്നെ പോലെയാവും. രണ്ട് കാര്യം, ഒന്ന് അന്ന് വന്ന അത്തഹാബുനബി സ്വല നിസ്കാരം നിസ്സാരാക്കുക, രണ്ട് അത്തഹാബുനബി കസറത്തിൽ ഹലഫി സത്യം പെരുപ്പിച്ച് വല്ലാ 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 ഓരോ സാധനം വിൽക്കുമ്പോഴും ചില കച്ചവടക്കാർ വല്ലാഹി എന്ന് പറയും. എന്നെ ഇബിലീസിനെ പോലെയാവും. രണ്ട് കാര്യം ചെയ്താൽ ഇബിലീസിനെ പോലെയാവും. ഒന്ന് നിസ്കാരം നിസ്സാരപ്പെടുത്തിയാൽ ഇബിലീസിനെ പോലെയാവും. അത് ഇബിലീസിന്റെ പത്തുവ, അതാണെങ്കിലും വലിയ രസം. അത് ഇബിലീസിന്റെ പത്തുവ. എന്നെ പോലെ ആകാൻ ആർക്കെങ്കിലും കൂടിയുണ്ടെങ്കിൽ രണ്ടാലൊരു കാര്യം ചെയ്താൽ മതി. ഒന്ന് അത്തഹാബു നബി സ്വലാ നിസ്കാരം നിസ്സാരാക്കുക. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അല്ലാഹു കാക്കട്ടെ, അല്ലാഹു അഹദല്ലാഹ്, അല്ലാഹു അറിയാം, അല്ലാഹു നിസ്കാരം നിസ്സാരമാക്കുന്നതിനെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അത് പിന്നെ വിഷയമല്ല, ശ്രദ്ധിക്കാം. ഞാൻ കളിയായാലും കാര്യമായാലും ജീവിതത്തിൽ വല്ലാഹി എന്ന് പറഞ്ഞിട്ടില്ലെന്ന് ഇമാമിന് ജീവിതത്തിൽ ഞാൻ വല്ലാഹി എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹനെ തന്നെയാണ് സത്യം എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഇമാമിന് ഷാഫി, ഇമാമിന് ഷാഫി, ഇവിടെ ബഹുമാനപ്പെട്ട വന്യരായ ഉസ്താദ് ചെറുശ്ശേരി മുസ്ലിയാർ പറഞ്ഞല്ലോ ഷാഫി, ഷാഫി ഇമാമിന്റെ മഹത്വം അത്ര വലിയ മഹാനാവാനുള്ള കാരണം മലഹത്തുമ്പത്തോനി എന്റെ ജീവിതത്തിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു രാത്രി തകച്ചു ഉറങ്ങിയിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ വല്ലാഹി എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഷാഫി ഇമാമിന്റെ പ്രത്യേകതയാണ്. എൻ്റെ ജീവിതത്തിൽ ഖുർആൻ തികച്ചോടാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഖുർആൻ ഒരു ഖത്തം തീർക്കാത്ത ഒരു ദിവസം ഇമാം ഷാഫിയുടെ ജീവിതത്തിൽ ഇല്ല. നമുക്ക് റമദാൻ മുഴുവൻ കിട്ടിയാലും ഖത്തം തീരൂല്ല, നമ്മൾക്ക് പേര് ഷാഫി ഇമാമിൻ്റെ ആള് എന്നാണ് താനും. ഇതൊക്കെയാണ് നമ്മളെ ബന്ധങ്ങൾ വിശദീകരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇബിലീസ് പോലും പറഞ്ഞതാണ്. നിസ്കാരത്തെ ഒരാൾ നിസ്സാരപ്പെടുത്തിയാൽ അവൻ്റെ കാര്യം, അവൻ്റെ വിഷയം ഇബിലീസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവൻ ഇബിലീസിലേക്ക് ചേർക്കപ്പെടുന്നവനാണ്. ഔവലുമായി ഹാസബ ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, നിസ്കാരമായിരിക്കും എന്ന് പുണ്യ റസൂൽ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ എല്ലാവർക്കും. ആ വലിയാകാൻ പൂടിയുണ്ട്. ഞാൻ അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഔലിയാക്കന്മാരെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പം നല്ല വയലാണ്. നമ്മളെല്ലാവരും, ഞാനും കേരളത്തിൽ ഒരുപാട് ഔലിയാക്കന്മാരെ പറ്റി വയൽ പറഞ്ഞ ആളാണ്. നല്ലതാണ് ഔലിയാക്കന്മാരെ പറ്റി വയൽ പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, നല്ല കാര്യമാണ്. എല്ലാം ഞാൻ എല്ലാം അഡ്വൻസ് ജാമ്യെടുത്ത് പറയാണ്, നീ ഔലിയാക്കന്മാരെ ഖാസിമിൽ നിന്നിച്ചു എന്ന് പറയരുത്. സത്യമാണ്, മഷായിഖ്മാർ ഔലിയാക്കന്മാരെ നിന്നിച്ചാൽ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ 100 ഊരിപ്പോവും. അള്ളാഹു കാക്കട്ടെ, ഉറപ്പ് സംശയിക്കണ്ട. അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങൾ, സുദ്ദീഖ്യങ്ങൾ, സ്വാലിഹ്യങ്ങളെ നിന്നിച്ചാൽ അവൻ്റെ ഈമാൻ്റെ 100 കിട്ടും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പക്ഷേ അവിടെ ഒരു വലിയ വിഷയമുണ്ട്. എങ്ങനെ ഈ വലിയ വലിയായി വലിയ വലിയാകാൻ കാരണം മസാല അബ്ദി ബിൻ നവാഫിലിയ ഖുർബു ഹത്താ കൂന ലഹു യദം വൽ അർജുല. സുന്നത്ത് നിസ്കാരം കൊണ്ട് റബ്ബിലേക്ക് അങ്ങോട്ട് അടുത്തതാണ് കാരണം. ഏത് വലിയും വലിയായിട്ടുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കാരം പെരുപ്പിച്ചിട്ടുണ്ടോ? സുന്നത്ത് നിസ്കാരം പെരുപ്പിക്കാതെയോ, ഖുർആനോത്ത് പെരുപ്പിക്കാതെയോ ഒരു വലിയും വലിയായിട്ടില്ല. സുന്നത്ത് നിസ്കാരം, ദിക്ർ, ഖുർആൻ, ഇത് പെരുപ്പിക്കാതെ ഒരു വലിയും വലിയായിട്ടില്ല. നമ്മൾ ആ വലിയനെ പറയും. വലിയാകാൻ പൂടിയുണ്ട്. ഒരു കറാമത്തൊന്നും ഉണ്ടായി കിട്ടിയാൽ തിരക്കടില്ല എന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ കറാമത്ത് കൊടുക്കാന്നുള്ള പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ അവൻ സംസാരിക്കുന്ന നാവ് ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും, അവൻ കേൾക്കുന്ന ചെവി ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ടീഷൻ ഉണ്ട്, അവൻ പരമാവധി സുന്നത്ത് നിസ്കരിക്കും. അതിന് നമ്മളാവില്ല, അതിന് നമ്മളാവില്ല. ആ പണിക്ക് നമ്മൾ പോകില്ല. നമ്മൾ എന്റെയും, നമ്മള് ഔലിയപ്പാപ്പാന്റെ പേരിൽ നടക്കുന്ന ഉറൂസിന് നമ്മൾ പോകും, അന്നത്തെ പർദസ്കാരം പോലും നമ്മൾ നിസ്കരിക്കില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ആജാദ് ഇസ്ലാം മതം സത്യത്തിൽ ഇസ്ലാമിക വിരുദ്ധമായ രീതിയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ പറയുമ്പോഴും അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളിലും അവരെ പറ്റി അപദാനങ്ങൾ പറയുന്ന സദസ്സിനും പ്രത്യേകതയുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അതൊക്കെ ചെയ്യുന്ന നമ്മള് അവരങ്ങനെയാവാനുള്ള കാരണത്തെ പറ്റി നമ്മൾ ചിന്തിക്കണം. ഈ കോഴിക്കോട്ടങ്ങാടി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അബുൽ വഫാ ശംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽഹംസി. ആ മനുഷ്യനൊക്കെ അള്ളാഹുവിന്റെ ആരിഫ്, നിസ്കാരത്തിൽ തലകുത്തി വീഴുന്ന ആളായി. അള്ളാഹുവിന്റെ ആബിനും ആരിഫുമായിരുന്നു. പ്രത്യേകത എന്താ? പൊന്നാനി ഇന്ന് കോഴിക്കോട്ടെത്തിയപ്പോഴത്തിന് ആ മുഖത്തേക്ക് നോക്കിയിട്ട് 1000 ആൾ മുസ്ലിമായി എന്നാ ചരിത്രം. മനസ്സിലായില്ല. അല്ലാഹു നൂർ സീമാഹും ഫീ വുജൂഹിം മിൻ അസരി സുജൂദ്. സുജൂദിന്റെ അടയാളം കാരണം മുഖത്ത് ഒരു പ്രത്യേക പ്രഭ. പൊന്നാനിയിൽ കപ്പലിറങ്ങിയിട്ട് കോഴിക്കോട് എത്തിയപ്പോഴത്തിന് 1000 ആൾ മുസ്ലിമായി. അബുൽ വഫാ ശംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽഹംസി റളിയല്ലാഹു. ആ മനുഷ്യന്റെ മുഖത്തേക്കാണ് നോക്കിയിട്ട് ഈമാന്റെ ബഹുജത്ത് കാരണം 1000 ആളുകൾ പൊന്നാനിയിൽ നിന്ന് കോഴിക്കോട് ആ മനുഷ്യൻ എത്തിയപ്പോഴത്തിന് 1000 ആളുകൾ മുസ്ലിമായി എന്നാണ് ചരിത്രം. ഈ ചരിത്രം ഷംസുൽ ഉലമ പറയുന്നത് പോലും കേട്ടിട്ടുണ്ട്. അബുൽ വഫാ ശംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽഹംസി റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അവരെ ഇമാമാക്കിയത് കോഴിക്കോട്ടുകാർ. ഇമാമാക്കാൻ മാത്രം ഉണ്ടായിരുന്നു, ഇമാം കോയ എന്നവരെ വിളിച്ചു. കോയ അസ്ലുഹു ഹോജ, അവരെ ഇമാം ഹോജ എന്ന് വിളിച്ചു. ഇമാം കോജ, ഹോജ എന്ന വാക്ക് ലോപിച്ചാണ് മാമു കോയ ആയി തീർന്നത്. അതാണ് ചില ആളുകൾക്ക് ഒരു തർക്കമുണ്ട്, പറയാറുണ്ട് അത് അപ്പറഞ്ഞ ആളെ ഖബറല്ലല്ലോ, അത് ഷെയ്ഖ് മാമുക്കോയന്റെ ഖബർ എന്നാണല്ലോ രേഖയെ കാണുന്നത്. ഷെയ്ഖ് മാമുക്കോയ തന്നെയാണ് ആര്? അബുൽ വഫാ ശംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽഹംസി റളിയല്ലാഹു. ഒറിജിനൽ പേര് അബുൽ വഫാ ശംസുദ്ദീൻ എന്നാണ്. എന്നാൽ കേരള കോഴിക്കോട്ടുകാർ അദ്ദേഹത്തെ ഇമാം ഹോജയാക്കി. അതിനുമാത്രം മഹാനായ ആളായിരുന്നു അബുൽ വഫാ ശംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽഹംസി റളിയല്ലാഹു. അള്ളാഹു അവരിലേക്ക് ചേരാൻ നമുക്കും തൗഫീഖ് തരട്ടെ. എല്ലാം അവരെയൊക്കെ പ്രത്യേകത നിസ്കാരത്തിന്റെ കാര്യത്തിലുള്ള അവരുടെ ശുഷ്കാന്തിയാണ്. ഇത് ഗൗരവമായി മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഞാൻ വിഷയങ്ങളെ വളരെ ചുരുക്കാണ്, ഒറ്റ വാക്ക് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാം. റവാത്തിബ് ഒരുപാടെണ്ണം ഞാൻ പറയും, റവാത്തിബ് കുറച്ച് ഞാൻ പറയും, ആ റസൂള പറഞ്ഞ പ്രാധാന്യം പറയും. ഏറ്റവും ചുരുങ്ങിയത് 12 റവാത്തിബ് ദിവസം നിസ്കരിക്കുക. എല്ലാ ദിവസവും 12 റക്അത്ത് റവാത്തിബ് നിസ്കരിക്കുക. 12 ചുരുങ്ങിയ ചെയ്യുക. ഒരു ദിവസം ഫർള് എത്രയാ പറ? ഒരു ദിവസം ഫർള് എത്രയാ? 17 റക്അത്ത്. ചുരുങ്ങിയത് എന്ത് വരണം? 12 റവാത്തിബ് വരണം.
പന്ത്രണ്ടെങ്കിലും വരണം, പന്ത്രണ്ടല്ല കേട്ടോ റവാത്തിബ്, പന്ത്രണ്ടെങ്കിലും വരണം. പന്ത്രണ്ട് റക്അത്തെങ്കിലും റവാത്തിബായി മാക്കിയാൽ സ്വർഗത്തിൽ അല്ലാഹുവിന് മാളിക പണിഞ്ഞു വെക്കുമെന്ന് പുണ്യ റസൂൽ. ഒരുപാട് ഹദീസിന്റെ വിഷയത്തിൽ ഒരുപാട് ഹദീസ് കാണും, സ്വഹീഹ് മുസ്ലിം, സ്വഹീഹ് ബുഖാരി, എവിടെയും കാണാൻ ഹദീസ്. പന്ത്രണ്ട് റക്അത്തെങ്കിലും റവാത്തിബ് നിസ്കരിക്കുക, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പന്ത്രണ്ട് പോരാ, പന്ത്രണ്ടെങ്കിലും, പന്ത്രണ്ട് പോരാ, പന്ത്രണ്ടെങ്കിലും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ഒന്നാണ് ഇറങ്ങാം. ഒന്നാമതായി ഉള്ളത് റക്അത്ത് അൽ ഫജ്രി, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതെല്ലാവരും നിസ്കരിക്കണം, സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം എല്ലാവരും നിസ്കരിക്കണം. അത് വല്ലാത്തൊരു നിസ്കാരമാണ്. ഈ ലോകം മുഴുവനും കിട്ടുന്നതിനേക്കാൾ നല്ലത് സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാറ്റ് സുന്നത്ത് നിസ്കരിക്കാൻ കഴിയലാണ് എന്ന് പുണ്യ റസൂൽ. സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതന്നെ വളരെ നമ്മൾ ചിന്തിക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റക്അത്തുൽ ഫജ്രി ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഫജറിന്റെ രണ്ടരക്കാറ്റ് നിസ്കാരം നിസ്കരിക്കുക എന്നത് ഭയങ്കരമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിനോടുള്ള താല്പര്യം വളരെ വലിയതായിരുന്നു. അപ്പൊ ചിന്തിക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. لم يكن النبي صلى الله عليه وسلم على شيء من النوافل اشد تعاهنا منه على ركعتي الفجر. സുബ്ഹിയുടെ രണ്ട് റക്അത്ത് സുന്നത്ത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവമാക്കിയ ഒരു സംഭവം വേറെ ഇല്ലെന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹാ. അതുകൊണ്ട് അത് ഒരിക്കലും ഒഴിവാക്കരുത്, അത് ഒഴിവാക്കി ചെയ്യരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് ആ രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ സുബ്ഹി നിസ്കരിക്കരുത്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും നേരത്തെ എണീക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഗൗരവത്തിന് നിസ്കരിക്കാൻ കഴിയുക. കാരണം സുബഹീന അവൽ ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല, ആ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കാരമില്ല. അപ്പൊ അത് നേരത്തെ തന്നെ എണീറ്റിട്ട് നിസ്കരിക്കണം, നേരത്തെ തന്നെ അത് അത് ചെയ്ത് ബാങ് കൊടുക്കുന്ന ഇവിടെ പള്ളിയിലെത്തണം. ആണുങ്ങൾ പെണ്ണുങ്ങളാകട്ടെ, വീടുകളിൽ ഒന്നാമത്തെ വക്കത്തിൽ തന്നെ ഈ സുന്നത്ത് നിസ്കാരവും ബഹുമാനപ്പെട്ട സുബഹി നിസ്കാരവും ചെയ്യാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഇവിടെ കോഴി കൂടുന്ന നേരത്ത് ദുആ ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് സെന്റി മുസ്ലിയാരി ഇന്നിവിടെ ഓർമ്മപ്പെടുത്തി. ആ കോഴി കൂടുന്ന നേരം എന്ന് പറഞ്ഞാൽ സുബഹിക്ക് വേണ്ടി വിളിക്കുന്നവരാണ് കോഴികൾ എന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അതായത് അവ്വല് വക്കത്തിൽ കൂവും കോഴികൾ. എന്തിനാണ് ഇത് അവ്വല് വക്കത്തിൽ കൂടുന്നത്? അതിന്റെ താല്പര്യം ആ വീട്ടുകാരന് സുന്നത്തോടുകൂടെ സുബഹി നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ആ കാര്യം വളരെ ചിന്തിക്കണം. عن عائشة رضي الله عنها ما رأيت رسول الله صلى الله عليه وسلم إلى شيء من الخير أسرع منه إلى ركعتين إلى ركعتين قبل الفجر. نبي صلى الله عليه وسلم വല്ലാതെ തൃപ്തിപ്പെടുന്ന ഒരു വിഷയവും ഈ സുബഹീന മുമ്പുള്ള സുന്നത്ത് പോലെ ഞാൻ കണ്ടിട്ടില്ല. അത് റസൂലുള്ളാഹിക്ക് ചെയ്യാൻ ഭയങ്കര പൂർത്തിയ, ഭയങ്കര താല്പര്യ, അതിനൊരു വല്ലാത്ത ഒരുക്കാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത താല്പര്യത്തിലായിരുന്നു എന്ന് ആയിഷ ബിബി റളിയല്ലാഹു അൻഹാ. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുസ്തഫ റസൂലുള്ളാഹിയുടെ അരികിൽ ചെന്നിട്ട് ഹബീബായ നബിയോട് പറഞ്ഞു, ദുല്ലനി അലാ അമലിൻ യംഫഉനി അല്ലാഹു ബിഹി, അല്ലാഹു എനിക്ക് വലിയ ഉപകാരം ചെയ്യാൻ പറ്റിയൊരു അമൽ, ദുന്യാവിലും എനിക്കത് ഉപകാരമാകണം, ആഖിറത്തിൽ ഉപകാരമാണ്, എനിക്ക് ദുന്യാവിലും ഖൈറിന്റെ വാതിൽ തുറന്നിടണം, ആഖിറത്തിലും ഖൈറിന്റെ വാതിൽ തുറന്നിടണം, അങ്ങനത്തെ ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പുണ്യ റസൂലിനോട് പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, റക്അത്തൈനി ഖബ്ല സ്വലാത്തുൽ ഫജ്രി, സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഖൈറിന്റെ വാതിൽ ദുന്യാവിലും തുറക്കും, ആഖിറത്തിലും തുറക്കും എന്ന് പുണ്യ റസൂൽ. അപ്പോൾ കടം വീടാൻ നല്ലതാണ്, പെൺകുട്ടികളെ കിട്ടിക്കാൻ നല്ലതാണ്, കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കാൻ നല്ലതാണ്. നമ്മൾ വളരെ ചിന്തിക്കണം. എല്ലാം ഒന്നും കഴിയാതെ അവസാനം ഒന്നിനും നമുക്ക് കഴിയാതെ അവസാനം ഏതെങ്കിലും ഒരാളോട് പോയി പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമല്ല. ഇതിനൊക്കെ ഉള്ള വാതിൽ അള്ളാഹു നമുക്ക് തന്നെ വെച്ചു തന്നിട്ടുണ്ട്. ഏത് ഖൈറിനെയും ആ ഖൈറ് കൊണ്ട് എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഉപകാരം ചെയ്യും, അങ്ങനത്തെ ഒരു ഖൈർ എനിക്ക് പറഞ്ഞു തരണം എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുസ്തഫ നബിയോട് പറഞ്ഞു. അപ്പോൾ ഹബീബായ റസൂലുള്ള പറഞ്ഞു,
സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ എല്ലാ വാതിലും അള്ളാഹു തുറന്നു തരുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബർക്കത്തിന്റെ ഒന്നാമത്തെ കാര്യം ബർക്കത്ത് വീട്ടിൽ ഉണ്ടാകണമെങ്കിലും പെട്ടിയിലുണ്ടാണെങ്കിൽ കീശണ്ടാണെങ്കിലും ഒന്നാമത്തെ കാര്യം ഞങ്ങളോട് പറഞ്ഞു, എന്താ കാര്യം? ആ കേസറ്റ് കറാത്ത് മറത്ത് വീട്ട് കേൾപ്പിക്കണം. അവനാന്റെ ഇല്ലായ വല്ലായ വേറൊരാളോട് പറയാൻ പോയിരുന്നു. ഒന്ന് നമുക്ക് ആകെയുള്ള വിഷയം അവനവന്റെ ഇല്ലായ വല്ലായ ഒരാളോട് പറയാൻ പാടില്ല. ആരോട് പറയാ? ഹസ്ബില്ലാലീമു ബികുന്നി ഹാലീ കാഫിയ ഫി കുല്ലി മാർജൂഹു വഅഖ്ഷാഹു. എനിക്ക് പഠിച്ചോ മതി. ഹസ്ബില്ലാലീം ഹസ്ബില്ലാലീം എനിക്ക് എന്റെ പഠിച്ചോ മതി. അവനറിയാലോ ഞാൻ എന്തൊക്കെയാണ്. ഹസ്ബില്ലാലീമു ബികുന്നി ഹാലീ കാഫിയ ഫി കുല്ലി മാർജൂഹു ഔ അഖ്ഷാഹു. എനിക്ക് എന്റെ റബ്ബ് മതി. ഏത് കാര്യത്തിനും എന്റെ റബ്ബിന്റെ സഹായം ഉണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിലും അടിമക്ക് ഉടമ മതി, അള്ളാഹു മതി, ഒരേ പേടി പിടിക്കണ്ട. പക്ഷേ അതിൽ പ്രവേശിക്കേണ്ട വാതിലിലൂടെ പ്രവേശിക്കണം. പ്രവേശിക്കാനുള്ള വാതിൽ മുസ്തഫ നബിയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹാകാര്യങ്ങളെ ഭൂമിയിൽ വിശദീകരിച്ച് തന്ന മഹാന്മാരായ ഇമാമിങ്ങളുമാണ്. ആ വഴിയിലൂടെ പോകണം. ഇമാമിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് പോകുക എന്നല്ല പറഞ്ഞതിന് വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എന്ത് വേണം? അപ്പൊ ദുനിയാവിലും ആഖിറത്തിലും കടം വീടാൻ എല്ലാ പ്രശ്നവും ഒഴിവാക്കാൻ ഏത് കാര്യത്തിനും എന്ത് മതി, സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാറ്റ് സുന്നത്ത് നിസ്കാരം മതിയാകുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ആഗ്രഹിക്കപ്പെടാൻ മാത്രമുള്ള രത്നങ്ങളുണ്ട് എന്ന് പുണ്യ റസൂൽ. ഓഹോ, ലാ തദഉ റകഅതൈനി ഖബ്ല സലാത്തിൽ ഫജ്ർ. സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാത്ത് ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിച്ചു പോകരുത്. അതിൽ ആഗ്രഹിക്കാൻ മാത്രമുള്ള രത്നങ്ങളുണ്ട് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔസാനി ഖലീലി ബിസലാസി സൗമിൻ അള്ളാഹുവിന്റെ ഹബീബ് അബൂദർദാ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പ് വെക്കാനും എന്നോട് പറഞ്ഞു. പിന്നെ വറക്കഅത്തുൽ ഫജ്രി ഫജ്ര നോമ്പുള്ള രണ്ടരക്കാത്തും എന്നോട് പറഞ്ഞത് ഒഴിവാക്കരുത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തദഉ റകഅത്തിൽ നിങ്ങൾ കേൾക്കണേ കേൾക്കണേ ഒരു ഹദീസ്. ആ ഹദീസും കൂടി ഒരേ അവിടെ നിന്ന് പോകാം. ഹബീബായ റസൂലുള്ള പറഞ്ഞു, ലാ തദഉ റകഅത്തൈൽ ഫജ്രി ഫജ്റിന് മുമ്പുള്ള രണ്ടരക്കാത്ത് നിസ്കാരം നിങ്ങൾ ഒഴിവാക്കരുത്. വലവ് തുറത്തുക്കുമുൽ ഖൈലു, ഒട്ടകക്കൂട്ടം നിങ്ങളെ ഓടിക്കുന്ന നേരത്ത് പോലും. മനസ്സിലായില്ല? അതായത് ശത്രുക്കൾ ആക്രമിച്ചിട്ട് നിങ്ങൾ കുതിരക്കൂട്ടങ്ങൾ നിങ്ങളെ ഓടിക്കുന്ന നേരത്ത് പോലും, അതായത് ശത്രുക്കൾ ആക്രമിച്ചിട്ട് നിങ്ങൾ ഓടാം, ആ നേരത്ത് സുബഹിയായാൽ പോലും ഫർള് മാത്രം നിസ്കരിച്ചാൽ പോരാ, ആ നേരത്ത് നിങ്ങൾ സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത് നിസ്കരിക്കണം. പുണ്യ റസൂൽ സുബ്ഹാനല്ലാഹ്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ പൊതച്ചു കിടക്കുന്ന നേരത്ത് സുന്നത്ത് നിസ്കരിക്കാതെ സുബഹി നിസ്കരിക്കുന്ന ഒരവസ്ഥ എന്തായിരിക്കും? ഒറ്റ കുതിരക്കൂട്ടങ്ങൾ നിങ്ങളെ പിന്നാലെ കൂടി ഓടിക്കുന്ന നേരത്താണെങ്കിൽ പോലും നിങ്ങൾ ബഹുമാനപ്പെട്ട സുബഹയുടെ മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്തിന് മറക്കരുത് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയാണ് ഞാൻ അല്ലാത്തൊരു മുതൽ പറയാൻ പോകുന്നത്. പറഞ്ഞാൽ നിങ്ങൾ ഏറ്റെടുക്കുമല്ലോ അല്ലേ? ഏറ്റെടുക്കില്ലെന്നുള്ളത് തിരക്കറിയില്ല. പക്ഷെ എങ്ങോട്ട് ബസറയിലേക്ക് തിരക്കറിയില്ല, പക്ഷെ അത് ഇങ്ങോട്ട് കയറ്റണ്ട. ഇൻഷാല്ലാ അൽഹംദുലില്ലാ, നല്ല കാര്യം തന്നെ. പക്ഷെ അണ്ട് ഉറപ്പിക്കണം. ഫൈദാ അസം തഫതവക്കൽ അലല്ലാഹ്, ഞങ്ങൾക്ക് സ്വർഗം ഉറപ്പിച്ചരാ. ഞങ്ങളെ കാണുമ്പോൾ നരകം കിട്ടും. നരകം ഒരു മുഅ്മിനായ മനുഷ്യനെ കാണുമ്പോൾ കിട്ടും. ഒരൊറ്റ അമലി പുലർത്തിയാൽ മതി. പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. ളുഹറിന് മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കാം, ളുഹറിന് ശേഷം നാല് റക്അത്ത് നിസ്കരിക്കാം, നരകം കിട്ടും. ഇത് പറഞ്ഞത് മുഹമ്മദ് നബിയാണ്. ഉറപ്പ് സംശയിക്കണമല്ല. ഈ വിഷയത്തിൽ ഞാൻ കണ്ട ഹദീസിന് കയ്യും കണക്കൂല, കയ്യും കണക്കൂല. ഹക്കൻ ഹക്കൻ, ഇതിലൊരു ഇത്ര ഞാൻ അതിശയോക്തി കൂട്ടിയിട്ടില്ല. എന്റെ റബ്ബേ, ഞാൻ ലജ്ജിച്ചുപോയി. ഈ സുന്നത്ത് നിസ്കരിക്കാത്ത കാലത്ത് നമ്മൾ ളുഹ്ർ നിസ്കരിക്കാത്ത ഈ ഹദീസിന്റെ ഗൗരവം കണ്ടപ്പോൾ ഞാൻ ലജ്ജിച്ചുപോയി.
നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാതെ ളോറ് നിസ്കരിക്കണേ, പിന്നെ ളോറ് നിസ്കരിച്ചിട്ട് ഒരു നാല് റക്അത്ത്. എന്റെ പ്രശ്നം അതിനുള്ളത് നരകം. നിങ്ങളാ നിങ്ങൾ പോകുന്ന വഴിക്ക് നരകം ഉണ്ടെങ്കിൽ നരകം കിട്ടും. അനങ്ങൂലാണ് രോമത്തുമ നരകം തൊടൂലാണ് പുണ്യ റസൂൽ. ആ സമയത്തിന് ലഹീറാന്ന് പറയാം, ആ സമയത്തിന് ലഹീറാന്ന് പറയാം, ളുഹ്റിന്റെ നേരത്തിന് ലഹീറാന്ന് പറയാം. ഒരു ദിവസത്തിൽ ഏറ്റവും ചൂടുള്ള സമയമാണ് ഏത് എന്ന് പറയും മനുഷ്യന്മാര്. ലഹീറ മനസ്സിലായില്ല, ആ സമയത്തിന്റെ പേരാണ് ലഹീറ എന്ന് പറയും. ളുഹ്റിന്റെ നേരത്തിന് ലഹീറാന്ന് പറയും. അത് ഏറ്റവും ചൂടുള്ള സമയമാണ്. സൂര്യൻ നമ്മുടെ നേരെ, മനസ്സിലായില്ല, നരകത്തിന് സമാനമായി സൂര്യൻ നമ്മുടെ തലക്ക് മുകളിലാണ്. ആ നരകത്തിനെ ഭൂമിയിൽ കെടുത്തി കളയലാണ് ഈ നാലറക്കാറ്റും. അതാണ് ബുദ്ധിപരമായ കാര്യം. അതവിടെ നമ്മൾ വെള്ളം കുടഞ്ഞതാ, നരകത്തിലേക്ക് വെള്ളം കുടയലാണ് എന്ത്? ളുഹ്റിന്റെ മുമ്പുള്ള നാലറക്കാറ്റും ശേഷം ഏതാണ് ചെയ്തിരുന്നെങ്കിൽ നരകം നമ്മളെ കാണുമ്പോ കെട്ടും. ഹബീബ നബി പറഞ്ഞതാ, ഉറക്കെ പറ ഹബീബ റസൂലുള്ളാഹി കെട്ടുപോകുന്ന ഹബീബ നബി പറഞ്ഞതാ, യാതൊരു സംശയം വേണ്ട, കെട്ടും. രാത്രിയിലെ തഹജ്ജുദിന് സമയം പകരമായി പകലിലെ തഹജ്ജുദാണ് ളുഹ്റിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ന് പുണ്യ റസൂൽ. രാത്രിയിലെ തഹജ്ജുദിന് പകരം പകലിലൊരു തഹജ്ജുദുണ്ടെങ്കിൽ അത് ളുഹ്റിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ഇമാം തബറാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേറെ അന്ന റസൂല അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ഹജീരി മിസ്ല സ്വലാത്തിൽ ലൈലി, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സ്ഥാനത്താണ് ളുഹ്റിന്റെ നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്ന് ഹബീബ റസൂലുള്ളാഹി തബറാനി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ലൈസ ശൈഉൻ യഅദിലു സ്വലാത്തുൽ ലൈലി മിൻ സ്വലാത്തിൻ ഹാരി ഇല്ലാ അർബഅൻ ഖബ്ല ളുഹ്രി, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരത്തിനോട് കിടപിടിക്കുന്ന ഒരു സംഗതി ളുഹ്റിന്റെ മുമ്പ് ഉള്ള നാല് റക്അത്ത് പോലെ വേറെ ഇല്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഒരു പണിയുമില്ല, നാല് റക്അത്ത് ളുഹ്റിന്റെ മുമ്പ് നിസ്കരിക്കണം എന്നാണ് തോന്നിയാൽ ഒരു പണിയുമില്ല. നമ്മള് പള്ളി കയറിയാ നിസ്കരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? രണ്ടറക്കാറ്റ് നിസ്കരിക്കും, എന്നിട്ട് അവിടെ ഇരിക്കും, പിന്നെ അങ്ങനെ കാത്തിരിക്കും. എന്തിനെ? ആ ജമാഅത്തിനെ കാത്തിരിക്കും. ആ രണ്ട് എത്ര ആക്കിയാ മതി? രണ്ടല്ലല്ലോ അവിടുത്തെ സുന്നത്ത്, അവിടുത്തെ സുന്നത്ത് നാലാണ്. അത് പതിവാക്കിയാൽ നരകം കെട്ടുപോകും. രാത്രിയിലെ തഹജ്ജുദിന് പകരമാണ് പകലിലുള്ള ഈ നാല് റക്അത്ത് നിസ്കാരം എന്ന് ഹബീബായ റസൂല ഒരുപാട് ഹദീസ് കാണാം, ഒരുപാട്. വമാമിൻ വഫളുഹ അലാ സ്വലാത്തിൻ നഹാരി, ഓഹോ ഓഹോ, വേറെ ഹദീസ്. വഫളുഹു അലാ സ്വലാത്തിൻ നഹാരി, പകലിലെ മറ്റേത് നിസ്കാരത്തെക്കാളും ഇതിന്റെ ശ്രേഷ്ഠത. കഫലി സ്വലാത്തിൽ ജമാഅത്തി അലാ സ്വലാത്തിൽ ഫർദി, ഒറ്റക്കുള്ള നിസ്കാരത്തെക്കാൾ ജമാഅത്തിന്റെ ശ്രേഷ്ഠത പോലെയാണ്. മനസ്സിലായില്ല, ളുഹ്റിന്റെ മുമ്പുള്ള ളുഹ്റിന്റെ മുമ്പ് ഇന്ന് മുതൽ ളുഹ്റിന്റെ മുമ്പ് നാല് റക്അത്ത് ഇന്ന് മുതൽ നിസ്കരിക്കും മനസ്സെന്ന് ഉറപ്പിച്ചിട്ട് പറയാനുള്ള ഒരു കൈ പൊക്കി കൈയോക്കി. അൽഹംദുലില്ലാ, അല്ലാഹു നമുക്ക് തൗഫീക് തരെ പഠിച്ചു, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതടോ ഉറപ്പിക്കി. ഇതുപോലെ ഇത് പകലിന്റെ തഹജ്ജുദാണ് ഹബീബ റസൂലുള്ളാഹി, ഇത് പകലിന്റെ തഹജ്ജുദാണ് എന്ന് മാത്രമല്ല, വഫളുഹുന്നാലാ സ്വലാത്തിൽ നഹരി, പകലിലുള്ള മറ്റേത് സുന്നത്ത് നിസ്കാരത്തെക്കാളും ഇതിന്റെ ശ്രേഷ്ഠത. കഫളിലി സ്വലാത്തിൽ ജമാഅത്തി അലാ സ്വലാത്തിൽ ഫർദി, ഒറ്റക്കുള്ള നിസ്കാരത്തെക്കാൾ ജമാഅത്തിന് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത അത്രയുണ്ടോ? അത്ര വലിയ ശ്രേഷ്ഠതയാണ് ളുഹ്റിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബുദ്ധിപരമായ ഒരു കാര്യം നേരത്തെ പറഞ്ഞതാണ്, വളരെ ബുദ്ധിപരമായ ഒരു കാര്യം നേരത്തെ പറഞ്ഞു. എന്ത്? ആ നേരത്ത് അപരിതു തണുപ്പിക്കുന്ന ഹബീബ റസൂലുള്ളാഹി ഹദീസ് പറഞ്ഞു. വേറുണ്ട് അപരിതു സൂര്യൻ ഉച്ചയിലാണ് അപരിതു തണുപ്പിക്കുകയും തണുപ്പിക്കുകയും ആ തണുപ്പിക്കലാണ് എന്ത്? നാല് റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം. അള്ളാഹു നമുക്ക് തൗഫീക് തരട്ടെ. അതവിടെ ഉറപ്പിക്കുക എല്ലാവരും.
അതോടെ ഉറപ്പിച്ചാൽ പിന്നെ ഒരു വിഷയമില്ല. ഒരു നിലക്ക് നമ്മൾ നേരത്തെ ഉറപ്പിച്ചാൽ മതി. പള്ളി കയറുമ്പോൾ തന്നെ നാലറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ളുഹുർ നിസ്കരിക്കണം നമ്മൾ നിയ്യത്ത് ചെയ്താൽ, പിന്നെ നമുക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേന് ജമാഅത്ത് തുടങ്ങിയാൽ തന്നെ നമുക്ക് വേഗം ആ ജമാഅത്ത് കഴിഞ്ഞാൽ താല്പര്യം നിസ്കരിക്കലോ. അല്ലാഹു തൗഫീക് തരട്ടെ. നേരെ മറിച്ചോ, നമ്മളത് നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ട് റക്കാത്തിന് ഇരുന്നാൽ പിന്നെ തടി അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടൂല. മനസ്സിലായല്ലേ? മനസ്സിനെ നമ്മൾ അതല്ലേ വിഷയം, അതല്ലേ പറ. രണ്ട് റക്കാത്ത് നിസ്കരിക്കാനുള്ള ഭാരം തന്നെയല്ലേ ഉള്ളൂ, എന്തിനും അത്രല്ലേ ഉള്ളൂ അതിന്, എന്ത് ഭാരമുള്ളത്? പിന്നെന്താ ആ ഇരുത്തത്തിൽ നമ്മൾ അവിടെ ഇരുന്നു, പിന്നെ നമ്മളെ തടി കിട്ടൂല, കാരണം നേരത്തെ നിയ്യത്ത് ചെയ്തിട്ടില്ല. ഇത് നിയ്യത്ത് ചെയ്യി, ഖാലിസായി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നിയ്യത്ത് ചെയ്യി. നമ്മളെ കാണുമ്പോ നരകം കെട്ടുപോണ്ടേ പറയേ, ഒന്ന് പറ മനുഷ്യ. നമ്മളെ കാണുമ്പോ നരകം കെട്ടുപോണ്ടേ, ഇവിടെ മുൻഗാമികളായ സാലിഹ്യങ്ങൾ നടപ്പിലാക്കിയ നന്മ നടപ്പിലാക്കണ്ടേ, അതിവിടെ കുഴിച്ചു മുടിന്റെ കാര്യം. നമ്മൾ ഈ ബഹളത്തിൽ മാത്രം ഓടിയിട്ട് എന്താണ് കാര്യം? ഈ ബഹളങ്ങൾ ആരുണ്ടാക്കിയതാണ്? ഈ അമലൊക്കെ ഇവിടെ നിന്ന് ഇല്ലാതാക്കിയിട്ട് വെറും ഒരു ബഹളാത്മകമായ ഇസ്ലാം കൊണ്ട് എന്ത് നേട്ടുണ്ടാവാനാണ്? അതുകൊണ്ട് തല തുറന്നു പിടിക്കി, പടച്ചോനെ തൃപ്തിപ്പെടുത്തി, മനുഷ്യനെ തൃപ്തിപ്പെടുത്തല്ലേ വേണ്ടത്, ഹല്ലാക്കനെ തൃപ്തിപ്പെടുത്തി, പടച്ചോനെ തൃപ്തിപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തോഫിയൊക്കെ തരട്ടെ. അതുകൊണ്ട് എല്ലാവരും ഒന്നുകൂടെ ആ പഴയ ആ സമ്പ്രദായത്തിന്റെ കയ്യൊക്കലാണോ നേരത്തെ പൊക്കിയത് എന്ന് എനിക്ക് തോന്നുക. ഞാൻ എന്നിട്ട് ഒന്നും കൂടി ചോദിക്കുകയാണ്, ഞാൻ ഇങ്ങനെ തന്നെ നിസ്കരിക്കൊള്ളൂ, എനിക്ക് നരകം കെട്ടുപോണം എന്ന്, എന്നിട്ട് എന്ത് ചെയ്യണം? അഥവാ നമ്മൾ ചെല്ലുമ്പോഴത്തിന് നമ്മൾ അവിടെ ജമാഅത്ത് തുടങ്ങിയാൽ തന്നെ അത് കഴിഞ്ഞാൽ വേഗം ഖബ്ലിയായ നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം? നാല് റക്കാത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു നാല് റക്കാത്ത് നിസ്കരിക്കുക. ഒരു സമയം പോക്കില്ല, ഒരു സമയം പോകില്ല. എന്ത് സമയം പോകാൻ? ഈ സുന്നത്ത് നിസ്കരിക്കാതെ നമ്മൾ ഇറങ്ങിയിട്ട് ചെരുപ്പിടുമ്പോഴത്തിന് ഒരാളെ കാണും, അപ്പൊ അവിടെ നിന്ന് പിന്നെ ഈ നാലും മറ്റേ നാലും എട്ടും ഫർദൊക്കെ നിസ്കരിച്ച് വന്ന ആള് ചെരുപ്പിട്ട് പോയാലും ഇവൻ നമ്മളെ വിടൂല, ഇവൻ ശൈത്താന്റെ തോള് കയറി വന്നതാ. മനസ്സിലായില്ല? നേരം വൈകുന്നത് കൊണ്ടല്ലേ നമ്മൾ നിസ്കരിക്കാതെ ഇറങ്ങിയത്? അത് തടഞ്ഞല്ലോ മറ്റേ ആള്. ആര്? നമുക്ക് എല്ലാം പോയി ഹസിറ ദുന്യാവല്ലാഹിറ, ദുന്യാവ് പോയി ആഹ്റം പോയി, എന്തായാലും കാര്യം മനസ്സിലായില്ലേ പറഞ്ഞത്? ഇത് വേണം വിചാരിച്ചിട്ട് അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ. കയ്യിന്റെ എണ്ണം കുറഞ്ഞോട്ടെ, അതൊന്നും പ്രശ്നമില്ല. അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ. വേണമെന്ന് വിചാരിച്ചിട്ട്, വേണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ മഹ്ശറിൽ നമ്മളൊക്കെ ഉണ്ടാവില്ല. ഞാൻ റസൂലുള്ള പറഞ്ഞ ഹദീസല്ലേ പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ വെറുതെ പറയല്ല, എന്റെ ഈ ഹദീസുകൾ മുഴുവൻ ഇരുന്ന് പഠിച്ച സമയത്ത് ഞാൻ അള്ളാഹിന്റെ ഹബീബിനോട് പറഞ്ഞിട്ടുണ്ട്, റബ്ബു മുസ്തഫ നബിയെ ഞാൻ ഈ ഹദീസ് കൊല്ലം ഹയാത്താക്കും, ഞാനിത് നടപ്പിലാക്കുന്ന റസൂല്ലാനോട് ഈ ഹരീത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ. അതുകൊണ്ട് അത് നമ്മൾ ഹയാത്താക്കുക. നമ്മളെ പെണ്ണുങ്ങളോട് പറയാം, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നിൽക്കുക എന്നുള്ളത് അതൊന്നും ഒരു ഏർപ്പാടല്ല എന്ന നിലവാരത്തിലാണ് പല സഹോദരിമാരുള്ളത്. ആകെ റമളാ മാസത്തിൽ സുന്നത്ത് നിസ്കാരമല്ലാതെ ധരിക്കുന്നവരാണ് ഒട്ടേറെ പെണ്ണുങ്ങൾ. ആ പരിപാടിയൊക്കെ മാറ്റിയിട്ട് അതൊക്കെ നിസ്സാരപ്പെട്ട നേരം, ആ കുറഞ്ഞ നേരം കൊണ്ട് ആ അമല് പുലർത്തണം. ഭയങ്കര കുവ്വത്തുണ്ടാവും മനസ്സിന്. അല്ലാഹു നമുക്ക് തൗഫീക് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കൂ, അല്ലാഹു തുർമദി രേഖപ്പെടുത്തിയ വേറെ ഹദീസ്. അൻ ഉമറ ഖാല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിൻ റസൂൽ വയാൽ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ത്? വമാ മിൻ ഷൈഇൻ ഇല്ലാ വഹുവ യുസബ്ബിഹുല്ലാഹ ഫീ തിൽക സാഅ. ആ നേരത്തെ പടച്ചോനെ പേടിച്ച് പ്രത്യേകിച്ച് നിസ്കരിക്കാത്ത ഒരു വസ്തുവുമില്ല. യതഫയ്യഉ ലിലാലുഹു അനിൽ യമീനി വശ്ശമാഇൽ. നിങ്ങൾ കണ്ടിട്ടില്ലേ ആ നേരത്ത് എല്ലാ വൃക്ഷങ്ങളും ചെടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും അതിൻ്റെ തണലുകളും അതും ചാഞ്ഞും ചരിഞ്ഞും വരുന്നത് അത് അള്ളാഹ്ക്ക് നിസ്കരിക്കാണ്. ളുഹർ നേരത്ത് നിസ്കരിക്കാത്ത ഒരു ചെടിയുമില്ല, ഒരു വൃക്ഷവുമില്ല എന്ന് പുണ്യ റസൂൽ. ആ നേരം വെളുത്ത കളയരുതേണ പുണ്യ റസൂൽ. സുജ്ജതല്ലില്ലാഹി വഹും ദാഹിറൂ എന്ന് കേട്ടോളൂ. ഒന്ന് ഉഷാറായിരിക്കി, അല്ലാഹു തൗഫീക് തരട്ടെ. ഹദീസ് പറയട്ടെ, ഒരു ഹദീസ് പറഞ്ഞു തരട്ടെ. ഈ ഹദീസ് ഇതിന്റെ മെൽസീൽ വെക്കാൻ ഒരു ഹദീസ് പറഞ്ഞു, ഇതിന്റെ മെൽസീൽ വെക്കാൻ ഒരു ഹദീസ്. അബൂദാബൂദ് തുർമദി നസായി എല്ലാം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആരുടെ കയ്യിലൊക്കെ ഹദീസിന്റെയൊക്കെ ഹദീസിന്റെയൊക്കെ സി ഡി കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒക്കെ ഉള്ള ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അബൂദാവ്, തുർമദി, നസായി എല്ലാം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസ് കേട്ടോളൂ. മൻ ഹാഫള അല അർബഇൻ ഖബ്ല ളുഹരി വ അർബഇൻ ബഅദഹ ഹുരിമ അലന്നാ. മൻ ഹാഫള അല അർബഇൻ ഖബ്ല ളുഹരി വ അർബഇൻ ബഅദഹ ഹുരിമ അലന്നാ. ളുഹറിന് മുമ്പ് നാല് റക്അത്തും ളുഹറിന് ശേഷം നാല് റക്അത്തും ഒരാൾ നിത്യമായി മൻ ഹാഫള ഹാഫള ഒരിക്കൽ ചെയ്യല്ല, ഹാഫള പതിവായി ചെയ്താൽ ഹുരിമ അവനെ ഹറാമാക്കപ്പെടും. അല നാരി നരകത്തിന്റെ മേൽ, നരകത്തോട് പറയും ഇയാളെ തൊടാൻ പാടില്ല, അള്ളാഹു നരകത്തോട് പറയുമെന്ന പുണ്യ റസൂൽ. ഇനി എന്താ വേണ്ട? അബൂ ദാവൂദ്, തുർമദി, നസായി എല്ലാം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുണ്യ റസൂൽ അള്ളാഹു തൗഫീഖ് തരും. അടുത്ത നാലും കൂടി മനസ്സിലായല്ലോ, അടുത്ത നാല് മനസ്സിലായി. ളുഹറിന്റെ മുമ്പും നാല്, ശേഷം നാല്, അതടോറപ്പിക്ക് മനസ്സിന്റെ ഉള്ളിൽ അടോറപ്പിക്ക്, മനസ്സായിട്ട് കുട്ടിക്ക് അത് കയറ്റിക്കത്. അതില്ലാതെ ലോറസ് കയറ്റാതെ അത് ലോറസ്കാരല്ല എന്നാണ് തോന്നണം. ആ രൂപത്തിൽ തടി കയറ്റി ഒന്നും കൂടെ പറ മൻഹാഫള അല അർബഇൻ ഖബ്ല ളുഹരി വ അർബഇൻ ബഅദഹ. ളുഹറിന്റെ മുമ്പ് നാല് റക്അത്തും ളുഹറിന്റെ ശേഷം നാല് റക്അത്തും അയാൾ കൃത്യമായി ഒരാൾ അത് ചെയ്താൽ ഹുരിമ അവനെ ഹറാമാക്കപ്പെടും. അല നാരി നരകത്തിന്റെ മേൽ അവനെ ഹറാമാക്കപ്പെടും എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഓക്കെയാണല്ലോ അല്ലേ? പറയ് ഓക്കെ അല്ലേ? അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇതാ നോക്കൂ, നിങ്ങൾ വേറെയും ഒരു ഒന്നും കൂടെ വേറെ യുഹാഫിളു അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹരി വ അർബഇ ബഅദഹ ഹറമഹുല്ലാഹു അലന്നാർ. അല്ലാഹു അവനെ നരകത്തിന്റെ മേൽ ഹറാമാക്കുമെന്ന് പുണ്യ റസൂൽ. ഉമ്മു ഹബീബ ബീവിയാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റളിയല്ലാഹു അൻഹാ അൻ അബി അയ്യൂബ് അൻസാർ റളിയല്ലാഹു അൻ അല്ലാ അബൂ അയ്യൂബ് റളിയല്ലാഹു ശരിക്കനെ ഓക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യമായി മദീനയിൽ സ്വീകരിച്ച ആളാണ് ആര്? അബൂ അയ്യൂബ് അൻസാർ റളിയല്ലാഹു. അബൂ അയ്യൂബ് റളിയല്ലാഹു പറയാണ്, ളുഹ്ർ ഉണ്ടാവാനാവുമ്പോഴത്തേ റസൂലുള്ളാഹിന്റെ ഒരു താല്പര്യം ഭയങ്കരമായി ഞാൻ ശ്രദ്ധിച്ചു. റസൂലുള്ളാഹിക്ക് ളുഹ്ർ ആകുന്നതിന് മുമ്പ് തന്നെ ഒരുങ്ങാണ്. എന്തിന്? ളുഹ്റിന്റെ മുമ്പ് നാല് റക്അത്തൊന്ന് ഇത് റസൂലുള്ളാഹിന്റെ പോരെ പാർക്കുന്ന കാലത്ത് ഭയങ്കര ശ്രദ്ധ ഞാൻ നോക്കിയിട്ടുണ്ട് എന്ന് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു. ഞാൻ ഒരിക്കൽ നബിയോട് ചോദിച്ചു, നബിയെ ഇതെന്താ എത്ര വലിയ താല്പര്യം നിങ്ങൾക്ക് ഈ നിസ്കാരത്തിൽ? അപ്പൊ പറഞ്ഞു, അബൂ അയ്യൂബേ ആ നിനക്കറിയോ നാലും അപ്പുറത്ത് നാലും ഇത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആകാ ഇത് മാത്രം ആകാശത്ത് വേറൊരു കൗണ്ടർ ഉള്ള തുറക്കുന്നുണ്ട്. തുഫ്തഹലഹുന്ന അബുവാബുസ്സമാ, ഇത് സ്വീകരിക്കാൻ വേണ്ടി മാത്രം ആകാശത്തിന്റെ വേറൊരു ഏരിയയിൽ വാതിൽ അള്ളാഹു തുറന്നു വെക്കുമെന്ന് പുണ്യ റസൂൽ. ആ നേരത്തിന്റെ അമലട് കയറണം, ആ വാതിലൂടെ എന്റെ അമല് കയറണം. ളുഹറിന്റെ നേരത്ത് നരകത്തിന്റെ സമമായ ഭൂമിയിൽ നരകത്തിന് സമമായ സമയമാണ് ളുഹർ. ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിന്റെ പ്രത്യേക വാതിൽ തുറന്നു വെക്കുന്നുണ്ട്. ആ വാതിലൂടെ എന്റെ അമല് കയറാൻ വേണ്ടിയാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഹദീസ് ഒന്ന് വിശദീകരിക്കാനായിട്ട് തബറാനി ഉണ്ട്. ലമ്മാ നസല റസൂലുള്ളാഹി റസൂലുള്ളാഹി ഇറങ്ങിയപ്പോൾ അലയ്യ എന്റെ വീട്ടിന്റെ അടുത്ത് ഇറങ്ങിയപ്പോൾ റഅയ്തഹു ഞാൻ നബിയെ കണ്ടു. യുദീമു നബി ദായിമാക്കുന്നു. അർബഅൻ ഖബ്ല ളുഹരി ളുഹറിന്റെ മുമ്പ് അർബഅൻ നാല് റക്അത്ത് ദായിമാക്കുന്നത് ഞാൻ കണ്ടു. വഖാല എന്നോട് പറയും ചെയ്തു, ഇദാ സാലത്തു ശംസു ഫുതിഹത് അബ്വാബു സമാഇ ഫലാ യുഗ്ലഖു മിൻഹാ ബാബുൻ ഹത്താ തുസല്ല ളുഹറു. ളുഹറിന്റെ ജമാഅത്ത് കഴിഞ്ഞവരെ ആ വാതിൽ തുറന്നു നോക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ ളുഹർ നിസ്കാരം വല്ലാതെ നീട്ടരുത്. നിസ്കാരത്തെ വല്ലാതെ നീട്ടാതെ അതിൻ്റെ ഒന്നാമത്തെ സമയത്ത് തന്നെ അത് ചെയ്യാൻ തയ്യാറാകണം. വല്ലാതെ നീട്ടാതെ അത് ചെയ്യുക വേഗം. പ്രത്യേകമായ ചില അസ്ബാബുകൾ ഉണ്ടായി എന്നല്ല എങ്കിൽ അത് വല്ലാതെ നീട്ടാൻ പാടില്ല. എന്തുകൊണ്ട്? ആ ലഹീറത്തിൻ്റെ സമയത്ത് തന്നെ നമ്മുടെ അമൽ അവിടെ കയറിക്കൂടാൻ വേണ്ടിയാണത്. എന്റെ ഭാഗത്തു നിന്ന് ഒരു ഖൈറ് ആ വാതിലൂടെ ആ നേരത്ത് കയറാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര താല്പര്യപ്പെടുന്നത് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെയും ഹദീസ് കാണാ. അർസല ഇല അബി ഇല ആയിഷ റളിയല്ലാഹു അൻഹ അയ്യു സലാത്തി റസൂലില്ലാഹി. ഇതാ റസൂലുള്ള ആയിഷ ബീവിയോട് ചോദിക്കാണ്, റസൂലുള്ളാടെ ഏത് നിസ്കാരത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയത്? അപ്പോൾ ഖാല യുസല്ലി അർബഅൻ ഖബ്ല ളുഹരി യുത്വീലു ഫീഹിന്നൽ ഖിയാമ വല്ലാതെ യുത്വീലു ഫീഹിന്നൽ ഖിയാമ. തുർമദി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ആ നേരത്തൊന്ന് നിൽക്കും റസൂലുള്ള.
ആ നാല് റക്കായത്ത് സുന്നത്തോതി നിസ്കരിക്കും. യുത്വീരു ഫീഹിൽ ഖിയാമ, അതാ ഖുർആൻ ഓടി നിസ്കരിക്കും. ആ സുന്നത്ത് ഖുർആൻ ഓടി നിസ്കരിക്കും. യുത്വീരു ഫീഹിൽ ഖിയാമ വയുഹ്സിനു ഫീഹിന്ന റുക്വഅ വസ്ജൂദ. നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്? നാല് റക്കായത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ അത് നാലത് കഴിച്ചിടാനുള്ള ഒരു പണിയാകരുത്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. യുത്വീരു ഫീഹിൽ ഖിയാമ, ഖിയാമ കുറച്ച് ലേശം നബി കൂട്ടുമായിരുന്നു. വയുഹ്സിനു ഫീഹിന്ന റുക്വഅ വസ്ജൂദ, റുക്വഅ സുജൂദ ഒന്ന് ഭംഗി കൂട്ടുകയും ചെയ്യും. അപ്പൊ രണ്ട് കാര്യം, മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, ഓത്തൊന്ന് വർദ്ധിപ്പിക്കുക, അതായത് ഫാത്തിഹ ഓതിയ മാത്രം പോരാ. ഇത്വാലത്തുൽ ഖിയാമ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഫാത്തിഹ പോരാ, എന്ത് വേണം പറ? എന്ത് വേണം? സൂറത്ത് വേണം. അപ്പോഴേ ഇത്വാലത്തുൽ ഖിയാമ ഉണ്ടാവുള്ളൂ. യുത്വീലു ഫീഹിൽ ഖിയാമ ഒന്ന് നേരത്തെ നിന്നിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വയസ്നു ഫീഹിന റുക്വഅ വസ്ജൂദ, ആ റുക്വഉം സുജൂദൊക്കെ ഒന്ന് ഭംഗി കൂട്ടി ചെയ്യുമായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന റസൂലുള്ളാഹി കാന യസ്തഹിബ്ബു അൻ യുസല്ലിയ ബഅദ നിസ്ഫി നഹാരി ഫഖാല ആയിഷ യാ റസൂലുള്ളാഹി ഇന്നി അറാക തസ്തഹിബ്ബു സലാത ഹാദിഹി സാഅ ഫഖാല തുഫ്തഹു ഫീഹാ അബ്വാബു സമാഇ വയൻദുറുല്ലാഹു തബാറക വ തആല ബിർറഹ്മതി ഇലാ ഖൽഖിഹി. അല്ലാഹു തആല റഹ്മത്ത് കൊണ്ട് നോക്കുന്ന സമയമാണ് ആയിഷ വേഗം നാല് റക്അത്ത് നിസ്കരിക്കുന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് ഓഹോ തുർമതിയിൽ വേറെ റിപ്പോർട്ട് കണ്ടോളൂ. വഹിയ സലാത്തുൻ യുഹാഫിദു അലൈഹ ആദമു വനൂഹുൻ വഇബ്രാഹീമു വമൂസ വഈസ വമുഹമ്മദുൻ. ഉലുൽ അസ്മിങ്ങൾ മുഴുവനും ഈ നാല് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ശ്രദ്ധിക്ക ശ്രദ്ധിക്ക ശ്രദ്ധിക്ക. അല്ലാഹു പുതിയ ഒരു എൽമ. വഹിയ സലാത്തുൻ യുഹാകാന യുഹാഫിദു അലൈഹ ആദമു വനൂഹുൻ വഇബ്രാഹീം വമൂസ വഈസ വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച് ഉലുൽ അസ്മീങ്ങളും ആദം നബിയും. അഞ്ച് ഉലുൽ അസ്മീങ്ങൾ ആരൊക്കെയാ? നൂഹ്, ഇബ്രാഹിം, മൂസ, ഈസ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലത്തു വസല്ലം. ഇതാണല്ലോ അഞ്ച് ഉലുൽ അസ്മ്. അവരും പിന്നെ അവരുടെ ബാപ്പയായ ആദമും ഇവരെല്ലാവരും കഹാനു യുഹാഫിളുന അലൈഹ, ഇത് മുഹാഫളത്ത് ചെയ്തിരുന്നു എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. റഹിം അല്ലാഹു സല്ലാ ഖബ്ല ദുഹ്രി ഖബ്ല. ഇനി അത് കഴിഞ്ഞാൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു നിസ്കാരമാണ് അസറിന്റെ മുമ്പ്. രണ്ടര കാലത്തല്ല, അസറിന് മുമ്പ്, അസറിന്റെ ശേഷം സുന്നത്തില്ല. അപ്പോൾ എത്രയായി? ഇപ്പോ എത്രയായി? സുബഹിയുടെ മുമ്പ് രണ്ട്, ലുഹറിന്റെ മുമ്പ് നാല്, ലുഹറിന്റെ ശേഷം നാല്, അസറിന്റെ മുമ്പ് നാല്, അസറിന് ശേഷം രണ്ടിന് വകുപ്പല്ല. അസറിന്റെ ശേഷം, അസറിന്റെ മുമ്പ്, സോറി, അസറിന്റെ മുമ്പ് രണ്ടിന് വകുപ്പല്ല, അസറിന് മുമ്പ് നാലാണ്. ശേഷം നിസ്കാരോട്ട് ഇല്ലട, അത് ശ്രദ്ധിക്കുക. അപ്പൊ ഒന്നുകൂടെ പറ ഏതൊക്കെ? സുബഹിയുടെ മുമ്പ് രണ്ട്, ഇതാണ് ഉറച്ചാള്, ഇത് ഇറങ്ങിപ്പോണം. ഒന്ന് ലുഹറിന്റെ, സുബഹിയുടെ മുമ്പ് രണ്ട്, പിന്നെ ലുഹറിന്റെ മുമ്പും നാല്, ശേഷം നാല്. ഇപ്പൊ എത്രയായി? എട്ടും നാലും, എട്ടും ആദ്യത്തെ രണ്ടും പത്ത്, പിന്നെ അസറിന് മുമ്പ് നാല്. ഇപ്പോൾ പതിനാല് റക്അത്തായി. ഇപ്പോൾ ഇനി നമുക്ക് മഗ്‌രിബിലേക്ക് കയറാം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, മൻ സല്ല അർബഅ റക്അത്തിൻ ഖബ്ല അസ്ർ ഹറമഹുല്ലാഹു ബദനഹു അലൻ നാർ തബറാനി. അല്ലാഹ്, അസറിന്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കരിച്ചാൽ നരകം, നരകം ആ തടിക്ക് ഹറാമാണെന്ന് പുണ്യ റസൂൽ. ഇത് റവാത്തിബ് ഭയങ്കരമാണ്. മൻ ഹദാ ദുഗുണു മൻ മൻ സല്ല അർബഅ റക്അത്തിൻ ഖബ്ല അസ്ർ തബറാനി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ സല്ല അർബഅ റകഅത്തിൻ ഖബ്ല അൽഅസ്രി ഹറമല്ലാഹു ബദനഹു അലന്നാരി, അവന്റെ തടി അല്ലാഹു നരകത്തിന് ഹറാമാക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ എന്ന് ഇതും ഈ ഹദീത്ത് ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻ അബ്ദുല്ലാഹി ഇബ്നു അമ്ര ഇബ്നു ഹസ്ർ റളിയല്ലാഹു അൻഹു ഖാല ജീതു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിദും ഫീ ഉനാസി മിന സ്വഹാബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹിം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഞങ്ങൾ അമറുബ്ലാസി അബ്ദുൽ അമറുബ്ലാസി റളിയല്ലാഹുവിൻ്റെ മകനായ അബ്ദുള്ള പറയാണ്, ഞങ്ങൾ ഒരിക്കൽ റസൂള്ളാന്റെ അരികിൽ ചെന്നു. കുറെ ആളുകളെ കൂട്ടത്തിൽ റസൂള്ള ഇരിക്കുന്നുണ്ട്, കൂടെ ഉമർ ബിൻ ഖത്താബ് ഉണ്ട് റളിയല്ലാഹു അൻഹു. ഫലം അങ്ങനെ ഞങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ പറഞ്ഞു, ആ ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞു. മൻ സല്ലാ അർബഅ റകഅത്തിൻ ഖബ്ല അൽഅസ്രി ലം തമസ് തമസ്ഹു തമസ്സഹു നാറു. ഒരു മനുഷ്യന് അസറിന്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കൽ പതിവാക്കിയാൽ അവനെ നരകം സ്പർശിക്കുകയില്ലെന്ന് പുണ്യ റസൂൽ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കാര്യഗൗരവമായി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി ആ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മഗ്‌രിബിന് ശേഷമുള്ള സുന്നസ്കാരം. മഗ്‌രിബിന് ശേഷമുള്ള സുന്നസ്കാരത്തിന്റെ പ്രത്യേകത, അത് മഗ്‌രിബോട് കൂടെ കേറ്റും എന്നതാണ്.
അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ പഴയ കാലത്തെ ഒരു പതിവുള്ളത്. എന്ത്? മഗ്‌രിബിന് നമ്മള് വല്ലാതെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലൂല, കഴിഞ്ഞിട്ട് ദിക്റില്ലുള്ളൂ. കാരണം അതിനുശേഷം പിന്നെ ഇശ വരെ ദിക്റിന്റെ സമയമാണ്. മനസ്സിലായില്ല? നമ്മൾ മഗ്‌രിബിന് ചെയ്യാറുള്ള പതിവെന്താ? അതിന്റെ മുഖദ്ദിമാത്തായ അത്യാവശ്യമായ അദ്കാറും അതേപോലെ തന്നെ നമ്മൾ നേരെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ 10ഉം 7ഉം ചൊല്ലും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 വട്ടം. പിന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 വട്ടം. അത് ചൊല്ലും. പിന്നെ അത് ചൊല്ലിക്കഴിഞ്ഞ ശേഷം പിന്നെ അത്യാവശ്യ അദ്കാറുകളും ആയത്തുൽ കുർസിയും ഓതിയാൽ സാധാരണഗതിയിൽ നമ്മൾ വേഗം എന്ത് ചെയ്യും? ദുആ ചെയ്യും. ഇത് എന്തിനാ ദുആ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിന് ശേഷം വേഗം എന്ത് ചെയ്യണം? വേഗം 2 റക്അത്ത് നിസ്കരിക്കണം. ഈ നിസ്കാരം 3ലേക്ക് കൂട്ടും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രധാനപ്പെട്ട കൗൽ അനുസരിച്ച് മഗ്‌രിബ് നിസ്കാരം 5 റക്അത്തിന്റെ ഖദറാണ്. ബാങ്ക് ഇഖാമത്തും 5 റക്അത്തിന്റെ ഖദറും ഉണ്ടായാൽ മഗ്‌രിബ് കഴിയും എന്നാണ് ജദീദായ കൗൽ. ഖദീമായ കൗലാണ് ഷഫഖുൽ അഹ്മർ മായുന്നത് വരെ. ഷഫഖുൽ അഹ്മർ മായുന്നത് വരെ എന്ന ഖദീമായ കൗലാണ് മദ്ഹബ് മുഖ്തറാക്കിയിട്ടുള്ളത്. ഷാഫി ഇമാമിന്റെ ഖദീമായ കൗലിന് ജദീദായ കൗലിനേക്കാൾ ബലമുള്ളത് ഈ സ്ഥലത്ത് മാത്രമാണ്. ശ്രദ്ധിക്കുക, ഖദീമായ കൗല് മേഘത്തിന്റെ കടും തുകപ്പ് മായുന്നത് വരെ എന്നാണ് ഖദീമായ കൗല്. ജദീദായ കൗല് 5 റക്അത്തിന്റെ നേരമാണെന്നാണ്. അത് അവസാന വഫാത്തിന്റെ സമയത്ത് ആ താല്പര്യത്തിലാണ് ഷാഫി ഇമാം ഉള്ളത്. പിന്നെ നമ്മൾ സൗകര്യത്തിന് വേണ്ടി എന്തെടുക്കും? എന്താണ് റബ്ബേ? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് 2 കൗലുണ്ടായാൽ, ജദീദും ഖദീമും ഉണ്ടായാൽ സൗകര്യത്തിന് വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എടുക്കുക. ഇവിടെ നമ്മൾ ഖദീം എടുക്കും. എന്തുകൊണ്ട്? നമുക്ക് കുറച്ച് നീണ്ടു കിട്ടുന്നത് അതാണല്ലോ, കടും ചുവപ്പ് മായുന്നവരെ എന്നാണല്ലോ എന്ന്. പക്ഷേ ഷാഫി ഇമാം വഫാത്താകുമ്പോൾ അവിടുത്തെ കൗൽ ഇങ്ങനെയാണ്. ഏത്? 5 റക്അത്തിന്റെ നേരമാണ് മദ്ഹബിൽ. ഇതാണ് പ്രധാന അഭിപ്രായം എന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. ഈ 5 ഏതാന്ന് ചോദിച്ചാല് ആദ്യത്തെ നിസ്കാരമാകുന്ന 3 റക്അത്തും അത് കഴിഞ്ഞിട്ട് സുന്നത്തായ 2 റക്അത്തും. ഈ സുന്നത്ത് നിസ്കാരത്തെ പറ്റി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, 10 കൊല്ലക്കാലം ഞാൻ ഏകദേശം റസൂള്ള നിസ്കരിച്ചപ്പോഴൊക്കെ റസൂള്ളാന്റെ അടുത്ത് തന്നെ മഗ്‌രിബിന്റെ സുന്നത്ത് നിന്നിട്ടുണ്ട്. മഗ്‌രിബിന്റെ സുന്നത്തിൽ റസൂള്ളക്ക് ഒരു പതിവുണ്ടായിരുന്നു. സുന്നത്ത് നിന്ന് കഴിഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1ാമത്തെ റക്അത്തിൽ കുല്ലിയായുൽ കഫറൂന ഓടും, 2ാമത്തെ റക്അത്തിൽ കുല്ലുള്ളാഹു അഹദ് ഓടും. ഇത് പതിവാ. ഇതിൽ മാത്രമാണ് ഈ ഒരു കൃത്യത ഹദീസിൽ കാണുന്നത്. ഹബീബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റേത് നിസ്കാരത്തിലും ഏതുമാകാം, എന്നാൽ മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കാരത്തിൽ മുസ്തഫ റസൂലുള്ളാഹിക്ക് ഒരു പതിവുണ്ടായിരുന്നു, അത് വേഗം നിസ്കരിക്കും. 1. 2ാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ കുല്ലിയായുൽ കഫറൂന. മുസ്ലിമിലും ബുഖാരിയിലൊക്കെ ഈ വിഷയത്തിൽ ഹദീസ് കാണാം. ഞാൻ 10 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ വിഷയത്തിൽ ഏകദേശമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം മുസ്ലിം അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വേഗം നിസ്കരിക്കും. അത് കഴിഞ്ഞ് അതാണ് ആദ്യത്തെ നിസ്കാരം. അത് റവാത്തിബാണ്. റവാത്തിബ് കഴിഞ്ഞിട്ടൊരു 6 റക്അത്ത് ഉണ്ട്. റവാത്തിബ് കഴിഞ്ഞിട്ട് 6 റക്അത്ത്, അതിന് സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയും. അത് നിസ്കരിക്കുന്നവരുടെ തടിയിൽ ദോഷം ബാക്കിയാവില്ല. സിത്തൻ ബഅദൽ മഗ്‌രിബി ഖബ്‌ല ഇശാ, ഇശാന്റെ മുമ്പ് മഗ്‌രിബിന്റെ ശേഷം സ്വലാത്തുൽ അവ്വാബീൻ. ഇത് കൃത്യമായി നിസ്കരിച്ചിരുന്ന ആളായിരുന്നു കണ്യത്ത് അഹമ്മദ് മുസ്ലിയാർ. അവരൊക്കെ ഇവിടെ കൊണ്ടുവന്നത്, ഇവിടുന്ന് മരിച്ചു പോയാൽ അവരൊക്കെയും അവരെ മുൻഗാമികളിൽ നിന്ന് കിട്ടിയത് നമ്മുടെ കാലത്ത് നഷ്ടപ്പെട്ട് മരിച്ചു പോയാൽ ഈ ദീന് അടുത്ത തലമുറക്ക് കിട്ടാതെയാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അല്ലെങ്കിലും പല അമലുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണോ ഞങ്ങളോട് പറഞ്ഞത് എൻ്റെ ഓർമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 10 ലക്ഷം ഹദീസുകളിൽ ഏകദേശം 1/4 ഭാഗം ഹദീസ് മാത്രമാണ് വാക്കുകളായി സ്വഹാബികൾക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി 3/4 ഭാഗവും വാക്കല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അവർ കണ്ടുപിടിച്ചതാണ്. പിന്നെ അവർ വാക്കാക്കിയതാണ്. മനസ്സിലായില്ല? വളരെ ചിന്തിക്കണം. അപ്പൊ ഒരു അമല് നിലനിൽക്കണമെങ്കിൽ ആ മുൻഗാമി ആ തെർബിയത്ത് ഇവിടെ കാണിക്കണം. നമ്മൾ ഇവിടെ കാണിച്ചിട്ടില്ലെങ്കിൽ അടുത്ത തലമുറക്ക് കിട്ടൂല. അതുകൊണ്ട് എല്ലാ ഹാജിയന്മാരോടും എല്ലാ സംഘടനാ പ്രവർത്തകരോടും എല്ലാവരോടും ഞാൻ ഉപദേശിക്കുകയാണ്. കഴിഞ്ഞവല്ല ഞാനിത് സ്ഥലത്ത് പറഞ്ഞപ്പോൾ 1-2 ആളുകൾ പിന്നീട് എന്നോട് ദേഷ്യപ്പെട്ടു, നിങ്ങൾ ഇങ്ങനെയൊക്കെ വാശി പിടിച്ചാൽ പിന്നെ നമ്മൾ പ്രവർത്തനങ്ങളൊക്കെ എപ്പോഴാണ് നടത്തുക? പടച്ചോന് ഇഷ്ടപ്പെട്ടതാണ് ആദ്യം നടക്കേണ്ടത്. ആ ബാക്കി നമ്മളെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നടത്താൻ നമുക്ക് സമയം തരും. അസറിന് ശേഷം ചില കാര്യങ്ങളൊക്കെ നടത്താവുന്നതാണ്. നമ്മൾ ഇനി ഒരു പ്രകടനം ഉണ്ടെങ്കിൽ എല്ലാത്തിനും അസറിന് ശേഷം നടത്താലോ. നല്ല സമയമാണ് പന്ത് കളിക്കാം.
പന്ത് കളിക്കുക, ബാഡ്മിന്റൺ കളിക്കുക, ഓടുക, ചാടുക, ഇതിനൊക്കെ പ്രകടനം നടത്തുക, ഇതിനൊക്കെ പറ്റിയ നേരാണ് ഏത്? എന്താണല്ലോ പടശവനെ, നിന്റെ കാലത്ത് കുട്ടിക്കാലത്ത് ദർസ് പഠിച്ചിരുന്ന കാലത്ത് ഒരു ബെയ്ത്ത് ഉണ്ടായിരുന്നു, അസറിന്റെ ശേഷം ലതലും വഹസുന്ന, അങ്ങനെ പഴയ കാലത്ത് ഒരു ബെയ്ത്ത് ഉണ്ടായിരുന്നു. അത് ആ ലാത്തൽ ഇപ്പോൾ ലാത്തൽ ലാത്തുക എന്ന് പറയും, മനസ്സിലായില്ല. പള്ളി ദർസിലെ മുസ്ലിംമാർക്കാൽ ഉണ്ടാക്കിയ ഒരു ബെയ്ത്താണ്, അസറിന്റെ ശേഷം ലതലും വഹസുന്ന ലഹ്മും വഖുബ്സും കിട്ടിയാൽ അത് തിന്ന. കാലത്ത് പാട്ട അസറിന്റെ ശേഷം ലാത്തലും വഹസുന്ന ലഹ്മും വഖുബ്സും കിട്ടിയാൽ അത് തിന്ന. അസറിന്റെ ശേഷം ഒന്നിങ്ങനെ ലാത്തുക, പഴയ കാലം ക്ഷാമത്തിന്റെ കാലല്ലേ, ഏതെങ്കിലും പുരയൊക്കെ ആരെങ്കിലും ഒരു ഖുബ്സിനും ലഹ്മനും വേണ്ടി വിളിക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ അതുമായി ക്ഷാമത്തിന്റെ കാലത്ത് ആരോ ഉണ്ടാക്കിയ ഒരു വായ്പായിരിക്കും. ഈ ലാത്തൽ ഇപ്പോൾ ലാത്തന്റെ ആവശ്യമല്ല, സുഭിക്ഷത വർദ്ധിച്ചതുകൊണ്ട് കുടുങ്ങിപ്പോയ നാട്ടുകാരാണ് നമ്മൾ. ആ ലാത്തൽ നമുക്ക് പ്രകടനത്തിനാക്കാം. മകരിവിന് ശേഷം ദീനിയായ സംഘടനകൾ മകരിവിന് ശേഷം പ്രകടനം നടത്തരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ലല്ല നമുക്ക്, നമുക്ക് നല്ലല്ല. നമ്മുടെ നേതാവ് കാറൽ മാക്സ് അല്ല, നമ്മുടെ നേതാവ് നമ്മുടെ നേതാവ് മാവോ സേതുങ് അല്ല, നമ്മുടെ നേതാവ് അതുപോലെ ന്യൂട്ടനോ അല്ലെങ്കിൽ ബെനിറ്റോ മുസോളനിയോ ഇവരൊന്നും അല്ല. നമ്മളെ നേതാവ് മുഹമ്മദ് മുസ്തഫയാണ്. ഈ ലോകം മുഴുവനും ഈ കാണുന്ന എല്ലാ ഈ വെളിച്ചം സ്ഥാപിച്ചത് മുഹമ്മദ് നബിയാണ്. ആ വെളിച്ചത്തിന് മുസ്തഫ നബി ഏതൊരു മാർഗം അവലംബിച്ചോ ആ മാർഗം അവലംബിച്ചാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. മഗ്രിബിന് ശേഷം ഇൽമിന്റെ സദസ് സംഘടിപ്പിക്കുക, ദിക്റിന്റെ സദസ് സംഘടിപ്പിക്കുക ഒക്കെ ചെയ്യുക. ഖൈറ് പള്ളിയിലാണ്, ഇനി പള്ളിയിലെ പുറത്തായാലും വിരോധമൊന്നുമില്ല. പ്രകടനം മഗ്രിബിന് ശേഷം ഒഴിവാക്കുന്നത് നല്ലതാണ്. അങ്ങാടികളിൽ തലേ കെട്ടിയ മുസ്ലിംമാര് മഗ്രിബിന് ശേഷം പ്രകടനം നടത്തുന്നത് കാണുമ്പോൾ അറപ്പ് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തണം. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല, ഞങ്ങളോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാനുള്ള കാരണം, ബഹുമാനപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞ് സ്ഥാപിച്ചത് നമ്മളിൽ ഉണ്ടാവണം. തലേ കെട്ടിയ മുസ്ലിംമാര് മഗ്രിബിന് ശേഷം പള്ളിയിൽ നിന്നിറങ്ങിയിട്ട് പ്രകടനം നടത്തുന്നതിൽ ഒരിക്കലും മുസ്ലിംമാരെ തലയക്കെട്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു തലയക്കെട്ടല്ല. ആ തലയക്കെട്ടിന്റെ സമൂഹഘടകമാണ് മുസ്തഫ നബി. ആ തലയക്കെട്ടും കെട്ടിയാണ് സയ്യിദുനാ ജിബ്രീൽ ബദറിൽ വന്നതെന്ന് ഹബീബ് അനുഭവിച്ചു. മുസ്ലിംമാരെ തലയക്കെട്ട് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട തലയക്കെട്ടല്ല. അത് മഗ്രിബിന് ശേഷം പന്തത്തുമേൽ കോലിന്മേൽ പന്തം കുത്തിയിട്ട് പ്രകടനം നടത്താനുള്ള തലയക്കെട്ടല്ല. അത് നമ്മളെ മനസ്സിലാക്കണം. അതാണ് ഞാൻ കോളിംഗ് കൂട്ടിൽ ചുവന്ന ബാറ്റും കുത്തിയിട്ട് മുസ്ലിംമാരെ കണ്ടു എന്ന് മുസ്ലിംമാരെ കണ്ടു എന്ന് ഒരു സംഘം ആളുകൾ എന്നോട് പറഞ്ഞപ്പോ വല്ലാത്ത വേദന തോന്നി. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഈർഷ്യതയല്ല, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്റെ ഓർമ്മ. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഈർഷ്യതയല്ല, പകരം ഈ വിഭാഗത്തിന്റെ നേതാവ് ഹബീബായ നബിയാണ്. അത് ഹബീബായ നബിയെ നിയമിക്കുന്നതിന് സമമാണ് പടച്ചോ നമ്മളെ കാത്തിരിച്ചിട്ട്. അപ്പൊ വളരെ നമ്മളെ ശ്രദ്ധിക്കാം. നമ്മൾക്ക് ലഖദക്കാനല്ല കുഫി റസൂലില്ലാഹി ഉസ്വത്തുൽ ഹസന, നമ്മളെ മാർഗം അവിടെയാണ്. നമ്മുടെ ഖുദ്വത്ത് ഹബീബായ നബിയാണ്. അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. അത് ശൈത്താന്റെ നേരം ശ്രദ്ധിക്കാം. മഗ്രിബായി കഴിഞ്ഞാൽ അഭയം തേടണമെന്ന് ഹബീബായ റസൂൽ. ഒരു ദിവസത്തിൽ മൃഗങ്ങളെ കെട്ടിയിടയിൽ സുന്നത്തുള്ള നേരം പറഞ്ഞ മനസ്സിലായില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൃഗങ്ങളെ കെട്ടിയിടാൻ പറഞ്ഞ നേരം അതാണ്. ബൈനൽ മഗ്രിബി വൽ ഇശാ, മൈനൽ മഗ്രിബ് വൽ ഇശാ, ഫക്തഫൂസ് ബിയാനകും വഹ്ബസു മവാശിഖ ഹത്താ തൽഹറ ഖംഅതുൽ ഇശാ. ഇശാന്റെ ഇരുട്ടിന് കട്ടി കൂടുന്നത് വരെ നിങ്ങൾ മൃഗങ്ങളെ കെട്ടിയിടണം, വീട്ടിൽ നിന്ന് കുട്ടികളെ പിടിച്ചു വെക്കണം, ഇറക്കി വിടരുത് എന്ന് പുണ്യ റസൂൽ. ഹദീസ് ബാറോനല്ല, സ്വഹീഹുൽ ബുഖാരി. അതുകൊണ്ടാണ് പഴയ കാലത്ത് വല്യമാർ എന്ത് പറയും, പെണ്ണുങ്ങൾ ചോറ് കൊടുക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് പുറത്തിറങ്ങാൻ കണ്ടാൽ ഉമ്മമാര് പറയും പുറത്തിറങ്ങരുത്, ശൈത്താന്റെ നേരം. പല്ലിമാർക്ക് പേച്ചതല്ല, അതൊക്കെ സ്വാലിഹായ ആലിമീനോട് അയൽമ കേട്ട് പറഞ്ഞതാ. മനസ്സിലായില്ല, രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ശൈത്താൻ മൃഗത്തിന്റെ തലയിൽ കയറും, പശുവിന്റെ തലയൊക്കെ ശൈത്താൻ കയറിയ പിറ്റേന്ന് പാലിനെയിലും ചവിട്ടും. ഹബീബ റസൂള പറഞ്ഞ രണ്ട് കാര്യം വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് മുസ്തഫ റസൂള പറഞ്ഞിട്ടുണ്ട്. ഇശാന്റെ മഗ്രിബിന്റെ ഇടയിലെ കുട്ടികളെ പുറത്തു വിടരുത്, മാത്രമല്ല മൃഗങ്ങളെ നിങ്ങൾ കെട്ടിവെക്കണമെന്ന് ഹബീബ് കെട്ടിയിടണം. പുണ്യ റസൂൽ
ചിന്തിക്ക, ഇത് വളരെ ഗൗരവമുള്ളതാണ്. അതുകൊണ്ടായിരിക്കും പഴയ കാലത്തെ ആളുകളൊക്കെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ അവരെ മൃഗത്തെ അവർ കെട്ടിയിട്ട് വാഹന യാത്രക്കാർ പോലും അള്ളാന്റെ ദിക്റിലാവും, രാത്രി ആയാൽ പിന്നെ അവർ യാത്ര ചെയ്യുകയും ചെയ്യും. അവരുടെ രീതിയായിരുന്നു. അതൊക്കെ നമ്മൾ താരീഖിലൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് വളരെ ശ്രദ്ധിക്കുക. ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്തെ രണ്ട് കാര്യം കൊണ്ട് നമുക്ക് പരിപോഷിപ്പിക്കാം. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ? രണ്ട് കാര്യം ശ്രദ്ധിക്കുക. അത് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സ്വലാത്തുൽ അവ്വാബീൻ എന്ന് നിയത്ത് ചെയ്തിട്ട് ആറ് റക്അത്ത് കുറച്ച് ഖിയാമ ലേശം എടുത്തുകൊണ്ട് നിസ്കരിക്കുക. ലേശം ഖിയാമ എടുത്തുകൊണ്ട് നിസ്കരിക്കുക. ഈ സ്വലാത്തുൽ അവ്വാബീന് ആറ് റക്അത്ത് കണ്യത്തിൻ്റെ തീരുമ്പഴത്തിന് നിശാന്റെ വാങ്ങിക്കും. നമ്മൾ അത്ര വേണമെന്നല്ല, മനസ്സിലാവണല്ലേ പറഞ്ഞ, ആ ആറ് റക്അത്ത് ഒരു ലേശം ഭംഗിയിൽ നമ്മൾ കൊണ്ടുവരിക. ബാക്കിയുള്ള നേരം ദിക്റ് കൊണ്ടോ ഖുർആൻ കൊണ്ടോ പൂർത്തിയാക്കുക. മഗ്‌രിബിന് ശേഷം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഈ വിഭജനാനന്തരം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സർവേന്ത്യ മുസ്ലിം ലീഗ് 1947 പിരിച്ചുവിട്ടു. ജിന്ന സാഹിബ് പാകിസ്ഥാനിലേക്ക് പോയി. 1948 ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ബാനി മുഅസ്സിസ് ബാനി എന്ന് പറഞ്ഞാൽ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ ഒരിക്കലെ കാസർകോട്ട് തളങ്കര പള്ളിയിൽ മുഹമ്മദ് ഇസ്മായിലിനെ സാഹിബിനെ കാണാൻ വേണ്ടി ബാപ്പ, ഇന്ന് 1078 വയസ്സുള്ള എൻ്റെ ബാപ്പ മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ കാണാൻ വേണ്ടിയിട്ട് കാസർകോട്ട് പോയ ഒരു സംഭവം ബാപ്പ ഒരുപാട് വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം? എൻ്റെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി അവർ മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ കാണാൻ വേണ്ടി പോയി. അങ്ങനെ പോയിട്ട് അവർക്ക് വണ്ടിക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. മഗ്‌രിബിന് തളങ്കര പള്ളിയിലെത്തി. മഗ്‌രിബിന് ബാഗിൻ്റെ തൊട്ട് മുമ്പ് അവരും എത്തി. ആര്? ഇസ്മായിൽ സാഹിബ് എത്തി. അപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ വിചാരിച്ചു ഉത്തര ഇവര് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമല്ലോ. ആ സംസാരത്തിന്റെ ഇടയിൽ വല്ലാതെ ആളുണ്ടാവില്ല, അപ്പൊ സംസാരിക്കാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങി. ഇസ്മായിൽ സാഹിബ് തളങ്കര പള്ളിയുടെ മെഹ്റാബിന്റെ തൊട്ടടുത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു. പിന്നെ നീണ്ട് സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ അവിടെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് വലിയൊരു തസ്ബീഹ് മാല ഉണ്ടായിരുന്നു. ആ തസ്ബീഹ് മാലം എടുത്തു, അവിടെ ഇരുന്നു. ഇശാന്റെ ബാങ്ക് കൊടുക്കുന്നുണ്ട് വരെ അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലി. പിന്നെ ഹദ്ദാദ് നടന്നു, ഹദ്ദാദിൽ കൂടി പിന്നെ ജമാഅത്ത് കഴിഞ്ഞു. അതിന്റെ റവാത്തിൽ നിസ്കരിച്ചു. ഒന്നിടാണ് പുറത്തുന്നത്. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുത്ത മഹാന്റെ ജീവിതമാണത്. നമ്മള് ഏതൊരു വഴി കാട്ടി തന്നോ, ആ വഴി കാട്ടി തന്നവരൊക്കെ ആരിഫീങ്ങളും ഔലിയാക്കളും മുത്തഖീങ്ങളും ആയിരുന്നു. ആ വഴിയിൽ അവർ കാണിച്ച ആ ഒരു ശുഷ്കാന്തിയിലും ദീനിലും അല്ലാതെ നമ്മൾ പോയാലോ നമ്മൾ തകർന്നു പോകും. നമുക്കൊരു ലാഭം കിട്ടാനില്ല. അതുകൊണ്ടാണ് നെഹ്റു അടക്കം, ഗാന്ധിജി അടക്കം, നെഹ്റു അടക്കം ഈ മനുഷ്യനെ ബഹുമാനിച്ചിരുന്നു. നെഹ്റുവും ഗാന്ധിജിയും അടക്കം ബഹുമാനിച്ചിരുന്നു. ആരെ? ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ. ആ മനുഷ്യന്റെ കരുത്ത് കണ്ടാണ് ഇത് ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണെന്ന് CH മുഹമ്മദ് വായൊക്കെ പറയാൻ കഴിഞ്ഞത്. അല്ലാതെ ഏതോ അങ്ങാതെ സിന്ദാബാദ് വിളിക്കുന്നവരെ കണ്ട് പറഞ്ഞതല്ലാതെ കരുത്തുള്ള മുമിനങ്ങളെ കണ്ട് പറഞ്ഞതാ. ആ കരുത്തിലേക്ക് തിരിച്ചു പോവാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ അത് വളരെ നമ്മൾ ശ്രദ്ധിക്കുക. അതിപ്പോ ഇന്ന് നമ്മള് ദീനിന്റെ വക്രാക്കളായ ആളുകൾക്ക് പോലും നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തകന്മാരെ പറ്റി എന്ത് പറയാനാണ്? ദീനിന്റെ വക്രാക്കൾക്ക് പോലും ഇന്നത് നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം വന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തിരുത്തണം, തിരുത്തന്നെ വേണം, തിരുത്തേ മതിയാവും, തിരുത്തിയേ മതിയാവും. ഞാനും MT അബ്ദുള്ള മുസ്ലിയാരും കൂടെ ഈ മോയിൻകുട്ടി മാഷയുടെ നാട്ടിലേക്ക് ഞാനും MT അബ്ദുള്ള മുസ്ലിയാരും കൂടി പരിപാടിക്ക് പോയി. അങ്ങനെ മഗ്‌രിബിന്റെ നേരത്ത് ചെന്ന് ആ ചെറുപാടി ചുള്ളിക്കപ്പറമ്പിലെ പള്ളി കയറി മഗ്‌രിബ് നിസ്കരിച്ച്. മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടനെ പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞു. പരിപാടി തുടങ്ങിയില്ല. അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലി ഔറാദൊക്കെ കഴിഞ്ഞ് ഇശയും കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇറങ്ങുന്ന കൂട്ടത്തിൽ എന്നോട് ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാനായ നേതാവ് MT അബ്ദുള്ള മുസ്ലിയാർ എന്നോട് പറഞ്ഞ്, അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ആളുകൾ ചെറുവാടിക്കാരും ചുള്ളിക്കാപ്പറമ്പേരും വന്നിട്ട് ആളുകൾ എത്തിയിട്ടുണ്ട്, നമുക്ക് പരിപാടി തുടങ്ങല്ലേ എന്ന് പറഞ്ഞു. MT സാർ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേ ഇല്ല. പരിപാടി എല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ എന്നോട് പറഞ്ഞ്, അവരങ്ങനെ പറഞ്ഞോട്ടെ, അതൊന്നും നിങ്ങൾ പറയാൻ നോക്കണ്ട. മഗ്‌രിബോട് കൂടെ പരിപാടി തുടങ്ങുമെന്ന് പഴയ കാലത്തും പറയും, പക്ഷെ നമ്മളെ പരിപാടി ഈശ കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ. എന്തുകൊണ്ട്? മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടനെ തുടങ്ങുന്ന പരിപാടി വഹാബികളുടെ പരിപാടിയാണ്. കാരണം അവർക്ക് ദിക്ർ ഔറാദ് ഉണ്ടാവില്ല. നമുക്ക് മഗ്‌രിബിന്റെ ഔറാദ് തീരുമ്പോഴത്തിന് ഈശയാവും, അപ്പോൾ പിന്നെ ജമാഅത്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മളെ പരിപാടി ഉണ്ടാവുക, അങ്ങനെ തുടങ്ങിയാൽ മതി എന്നും പറഞ്ഞു. അപ്പൊ അത് നമ്മൾ ചിന്തിക്കണം. ഇതാണ് രീതി. ഈ രീതി
ഇനി ഈ എം പി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് എന്നെ പോലത്തെ ഒരു വാങ്ങി വെച്ചിട്ടില്ലെങ്കിലോ, പിന്നെ അടുത്ത തലമുറക്ക് ഈ ഇൽമ എം പി ഉസ്താദ്, കാൽമാട് ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദിനെ പോലത്തെ മനുഷ്യന്മാര് ഇവിടുന്ന് വഫാത്താകുമ്പോഴോട് കൂടെ അവരെ കൂട്ടത്തിൽ ഈ സുന്നത്തും ഇവിടെ മരിച്ചു പോകും എന്ന് ബഹുമാനപ്പെട്ട മോമിനിയങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് ഗൗരവമായി ഓരോരുത്തരും കണക്കിലെടുക്കണം. ഹബീബായ റസൂലുള്ളാഹി ഒരു മനുഷ്യൻ മഗ്‌രിബിന് ശേഷം ആറ് റക്അത്ത് നിസ്കരിച്ചാൽ ഇവരെല്ലാം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻസല്ല ബഅദൽ മഗ്‌രിബി സിത്ര റകഅത്തിൻ ആറ് റകഅത്ത് നിസ്കരിച്ചാൽ ഉഫിറത്തു ലഹു ദുനൂബു, ദോഷം അല്ലാഹു തആല പുറത്തു കൊടുക്കും. വഇൻ കാന്ത മിസ്ല സബദിൽ ബഹരി, സമുദ്രത്തിലെ നൊരയുടെ അത്ര ദോഷമുണ്ടെങ്കിൽ പോലും. അതുകൊണ്ടാണ് സലാത്തുൽ അവ്വാബീൻ, കേദിച്ച് മടങ്ങുന്നവരെ നിസ്കാരം എന്നാണ് അതിന് പേര്. അത് ഇശാന്റെ മുമ്പ് നിസ്കരിക്കേണ്ട സമയവുമാണ്, അതാണ് നേരത്തെ തുടർത്തണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ആളുകൾ അശ്രദ്ധരായി നടക്കുന്ന ഒരു സമയമാണ്, ആ സമയമാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സമയം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, രാത്രിയിലുള്ള അതേപോലെ തന്നെ ഈശാന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, ഈശാന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ഈശാന്റെ മുമ്പ് രണ്ട് റക്അത്ത്, ഈശാന്റെ ശേഷം രണ്ട് റക്അത്ത്, ഇതൊക്കെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങളാണ്. ഞാനിത് വിശദീകരിക്കുന്നില്ല. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങളാണ്. ആ നിസ്കാരങ്ങൾ റവാത്തിൽ വലിയ സ്ഥാനമുള്ള നിസ്കാരങ്ങളാണ്. അതെല്ലാം നിസ്കരിക്കുക എന്നത് നമ്മുടെ പ്രധാനപ്പെട്ട കടമയാണ്. സമയം വളരെ കുറഞ്ഞതായതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും ദീർഘമായ ചർച്ച നടത്താതെ അപ്പുറത്തേക്ക് പോകുന്നത്. ഇനി പ്രധാനമായി ശ്രദ്ധിക്കേണ്ട രണ്ട് നിസ്കാരങ്ങളുണ്ട്. ഒന്ന് വിത്രമിന്ന, വിത്ര നിസ്കരിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ള മൂന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മിൽപ്പെട്ടവനെ അല്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ ശ്രദ്ധിക്കുക. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. പക്ഷേ വിത്ര നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ, വിത്ര നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇജാലു ആഖിറ സ്വലാത്തിക്കും ഫിൽ ലൈലി വിത്രാൻ, ഒരു രാത്രിയിൽ നിങ്ങൾ അവസാനം നിസ്കരിക്കുന്ന നിസ്കാരം വിത്രാക്കണമേ എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് തുടക്കത്തിൽ വിത്ര നിസ്കരിക്കാതിരിക്കലാണ് നല്ലത്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് തുടക്കത്തിൽ വിത്ര നിസ്കരിക്കാതിരിക്കലാണ് നല്ലത്. ആ അവസാനത്തെ ഒരു റക്അത്ത് ഒറ്റയാക്കണം. ചില ആളുകൾക്ക് ഒരു പരിപാടിയുണ്ട്, ശ്രദ്ധിക്കണുണ്ടോ, വിത്ര ഒറ്റ വിത്രയേ ഉള്ളൂ, രണ്ട് വിത്രില്ല. അത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ, ചില ആളുകൾക്ക് ഒരു സമ്പ്രദായമുണ്ട്, നമ്മളിപ്പോൾ പള്ളിയിൽ തറാവീഹ് ഉണ്ടല്ലോ, തറാവീഹിൽ വിത്ര നിസ്കരിക്കും, എന്നിട്ട് പിന്നെ പോയിട്ട് ഒരു റക്അത്ത് നിസ്കരിച്ചിട്ട് അത് നാലാക്കും, പിന്നെ കുറച്ചും കൂടെ നിസ്കരിക്കും, പിന്നെ അവസാനത്ത് വിത്രാക്കും. ആ സമ്പ്രദായം തെറ്റാണ്. പറഞ്ഞത് മനസ്സിലായില്ല. രണ്ട് കാര്യം ചെയ്യുക. തറാബീഹിന്റെ വിത്രിൽ വിത്രിന്റെ നേരത്ത് കണ്ട് ഒഴിവാവുക, അതാണ് അഫ്ളൽ. പക്ഷെ അവിടെ ഒരു ചെറിയ കമ്മി ജമാഅത്ത് നഷ്ടപ്പെടുന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇല്ലെങ്കിൽ ആ എന്ത് ചെയ്യാം, ആദ്യത്തെ രണ്ടറക്കായത്തിലും പിന്നുള്ള ഒരു റക്കായത്തിലും വിത്രിൽ കൂടി പിന്നെ എന്ത് ചെയ്യാം, വിത്രിലേക്ക് എന്ന് നിയത്ത് ചെയ്ത് ഈ രണ്ട് റക്കായത്ത് നിസ്കരിക്കാം. പക്ഷെ അപ്പോൾ ഒരു സുന്നത്ത് നഷ്ടപ്പെടും. ഏത്? അവസാന മനസ്സിലായി, അവസാന തിരക്കായിട്ട് വിത്രാക്കണേ, അവസാന തിരക്കായിട്ട് ആണ് ഒറ്റയാക്കേണ്ടത്. ഇജാലു ആഖിറ സ്വലാത്തിക്കും ഫില്ലയിൽ വിത്രാൻ, ഒരു രാത്രിയിൽ നിങ്ങൾ അവസാന തിരക്കായിട്ടാണ് വിത്രാക്കേണ്ടത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിത്ര നിസ്കാരം ഭയങ്കര വിഷയമാണ്. അത് ഏ ചുരുങ്ങിയാൽ ഒരു റക്അത്താണ്, മുഅ്തദലായത് മൂന്ന് റക്അത്താണ്, കഥീറായാൽ 11 റക്അത്താണ്. ഈ റക്അത്തിനാണ് ചില ആളുകൾ തറാവീഹ് എന്ന് പറഞ്ഞിരുന്നത്. അത് തറാവീഹ് അല്ല, തറാവീഹ് വേറെയാണ്. തെറാവേഹി എന്നത്, തെറാവേഹി എന്ന് പറഞ്ഞാൽ റാഹത്തെടുത്ത് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അത് വിവിധങ്ങളായ റാഹത്തെടുക്കലുകൾ ആ വിഷയത്തിൽ തെർവിഹത്തുകൾ വരണം. അപ്പോൾ അത് അത് കൂട്ടിയതാണ്. അതായത് റാഹത്തെടുക്കൽ വരണം, നാല് കഴിഞ്ഞിട്ട് റാഹത്തെടുക്കൽ, എട്ട് കഴിഞ്ഞാൽ വേറെ റാഹത്തെടുക്കൽ, 12 കഴിഞ്ഞാൽ ഒരു റാഹത്തെടുക്കൽ, 16 കഴിഞ്ഞാൽ റാഹത്തെടുക്കൽ, പിന്നെ 20 അവസാനിക്കും. ഇതാണ് തെറാവേഹി.
തറാവി നിസ്കാരം കഴിഞ്ഞാൽ പിന്നുള്ളതാണ് വിത്ര. വിത്രും തറാവിയും ഒന്നല്ല. ഇനിയോ വിത്രനാകട്ടെ പ്രത്യേക ഒരു കാലവുമില്ല. തറാവീഹ് ഖാസ്സത്തും ബി അയ്യാമി റമളാൻ, റമളാന്റെ കാലത്ത് മാത്രമുള്ളതാണ്. വിത്ര എല്ലാ കാലത്തും ആണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങൾ ഏറെ ചുരുങ്ങിയാൽ ഒരു റക്അത്ത്, ഏറെ കൂടിയാൽ 11 റക്അത്ത്. അള്ളാഹു നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങൾ വളരെ ഗൗരവമായി പറഞ്ഞ ഒരു വിഷയമാണ് മല്ലം യൂത്തിർ ഫലൈസ മിന്ന, മല്ലം യൂത്തിർ ഫലൈസ മിന്ന, മല്ലം യൂത്തിർ ഫലൈസ മിന്ന. വിത്ര നിസ്കരിക്കാത്തവൻ എന്നിൽ പെട്ടവനല്ലാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനെ പഠിച്ചവരെ നിങ്ങൾ വിത്ര നിസ്കരിക്കണമേ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസ് ഉണ്ട്, ഞാൻ ഇത് വിശദിക്കും. മൻ ഖാഫ അൻ ലാ യഖൂമ മിൻ ആഖിരിൽ ലൈലി ഫലിയുത്ര അവ്വലഹു. വിത്ര അവസാനം നിസ്കരിക്കാൻ വേണ്ടത് പക്ഷേ എണീക്കൂല എന്നൊരാൾ കണ്ടാൽ അവൻ ആദ്യം തന്നെ നിസ്കരിക്കാമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് വിശദീകരിക്കുന്നില്ല. വിത്ര നിസ്കരിക്കണം. വിത്ര വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരിക്കലും ഒഴിവായി പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുക. പിന്നെയോ പാതിരാത്രിക്ക് ശേഷമാണ് അഫ്ളല്, ഏറ്റവും അഫ്ളല് ആഖിറു സാഅത്തി മിനൽ ലൈലാണ്, രാത്രിയുടെ അവസാന നേരം. അതിന് സുഹൂർ എന്ന് പറയും. ഈ സുഹൂറിന്റെ സമയം ലൈലത്തുൽ ഖദറിനോട് മുവാഫിഖായ സമയമാണ്. ലൈലത്തുൽ ഖദറിന്റെ അതേ സ്ഥാനമുണ്ടാകും ഒരു രാത്രിയുടെ അവസാന ഭാഗത്തിൽ. അവസാന പകലിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടത് അസർ തീരുന്ന നേരം. രാത്രിയിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടത് സുബ്ഹിയുടെ തൊട്ട് മുമ്പുള്ള നേരം. ചെവി അങ്ങോട്ട് കൊണ്ട് ശ്രദ്ധിക്കരുത്, അങ്ങോട്ട് കൊണ്ട് നോക്കുക. പകലിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട നേരം അസർ ഇങ്ങനെ തീരുന്ന നേരം. ആ നേരത്തിന്റെ പ്രത്യേകത എന്താണ്? ഖലഖല്ലാഹു ഫീഹി ആദമ, അസർ തീരുന്ന നേരത്താണ് അല്ലാഹു ആദമിനെ പഠിച്ചത്. സയ്യിദുനാ ആദം ഒരാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നേരം വെള്ളിയാഴ്ച. മനസ്സിലായില്ല, വെള്ളിയാഴ്ച ഒരു സമയം പറഞ്ഞു. ആ സമയം ഇമാമം മിമ്പറിൽ ഇരിക്കുന്ന നേരമാണ് എന്നൊരു അഭിപ്രായം. അത് രണ്ടാം നമ്പർ അഭിപ്രായം, ഒന്നാം നമ്പർ അഭിപ്രായം. മനസ്സിലായില്ല, ഒന്നുകൂടി ഞാൻ പറയാം. ഇമാമ മെമ്പറിൽ ഇരിക്കുന്ന ഒരു നേരം ഉണ്ടല്ലോ, ആ നേരം ഈ വിഷയത്തിലെ രണ്ടാം നമ്പർ അഭിപ്രായം. ഒന്നാം നമ്പർ അഭിപ്രായം അസർ കഴിയാൻ പോവുകയിലൽ മഗ്‌രിബ്, മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് സൂര്യകിരണങ്ങൾ ഏകദേശം ഇല്ലാതായി എന്ന വെളിച്ചമുണ്ട്. വെളിച്ചം ഇരുട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്ന നേരം, ഇതാണ് അറഫയിലെ പ്രധാനപ്പെട്ട നേരം. ഇതാണ് പകലിന്റെ പ്രധാനപ്പെട്ട നേരം. ഇതാണ് വെള്ളിയാഴ്ച പ്രധാനപ്പെട്ട നേരം. വെള്ളിയാഴ്ച ആ നേരത്ത് ദുആ ചെയ്ത ഉത്തരവുറപ്പ്, ഉറപ്പ്, ഉറപ്പ്, ഡൗട്ട് വേണ്ട. ആ സമയത്തിന്റെ പ്രത്യേകത എന്താ? ശരിക്കും ആ സമയത്തിന്റെ പ്രത്യേകത വെള്ളിയാഴ്ച മഗ്‌രിബിന് തൊട്ട് മുമ്പാണ് അള്ളാഹു ആദമിനെ പഠിച്ചത്. വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു ദിവസം, ഒരാഴ്ചയിൽ ശനി മഗ്‌രിബിന് തൊട്ട് മുമ്പും ഞായർ മഗ്‌രിബിന് തൊട്ട് മുമ്പും തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം എന്ന ദിവസങ്ങളുടെ മഗ്‌രിബിന് തൊട്ട് മുമ്പും പ്രധാനപ്പെട്ടതാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ച മഗ്‌രിബിന് തൊട്ട് മുമ്പാണ്. ഈ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള ഈ നേരത്തെ നമ്മുടെ നാട്ടിൽ പഴയകാലത്ത് ബഹുമാനം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മളെ ഉസ്താദുമാർക്ക് പഴയൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്ത്? മഗ്‌രിബിന് തൊട്ട് മുമ്പ് നാട്ടുകാരെ കുട്ടികളെ മുഴുവനും പള്ളിയിലേക്ക് വിളിക്കും, എന്നിട്ട് മൈക്ക് സെറ്റ് മൊല്ലാക്ക തുറന്നു കൊടുക്കും. സുബ്ഹാനല്ലാഹി. നിങ്ങൾ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ വേറൊരു നേരത്ത് മൈക്ക് സെറ്റ് ഓർക്കുക? അതെന്താ ഈ നേരത്ത് ഓർക്കണോ? അതാദം നബി പഠിച്ച നേരാ. അത് എല്ലാ ദിവസവും പ്രധാന ആ നേരം കളിക്കുന്നത് മനുഷ്യന്റെ കസ്വത്തുൽ ഖൽബിന് കാരണവും. അതുകൊണ്ടാണ് ഞാൻ പഴയ കാലത്ത്, എനിക്ക് ഓർമ്മയുണ്ട് ഇത് പഠിക്കുമ്പോൾ സ്കൂള് വിട്ടാൽ നമ്മളൊക്കെ ഈ പാടത്തോ മറ്റൊക്കെ പന്ത് കളിക്കും. ഒരു 5:30 നേരത്ത് പള്ളിയിലേക്ക് പോകുന്ന വയസ്സന്മാർ പോയതാവണെന്ന് പങ്കുടുക്കാനായില്ലേ എന്ന് പറയും. എല്ലാവരും കയറിപ്പോവും. ഇന്നിപ്പോ അങ്ങനെ ഒരു വയസ്സന് കുട്ടികളോട് പറയാനുള്ള അർഹത ഇല്ല, കയറിപ്പോയടാ എന്ന് പറയും. അപ്പോൾ നമ്മൾ 6 ഇവിടെ ചെറിയ ചാടിയിട്ട് വേഗം പള്ളി കൂടും. പോയടാ അവിടുന്ന് പറയാനുള്ള നേരം, ഈ നേരത്തെ ബഹുമാനിക്കണം. ഈ നേരത്താണ് അല്ലാഹു തആല അതമ്മ പഠിച്ചത്. അതുകൊണ്ടാണ് ആ നേരത്ത് സുബ്ഹാനല്ലാഹ്. ഇതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിൽ ളുഹറിന്റെ നേരത്ത് കുട്ടികൾക്ക് മൈക്ക് തുറന്നു കൊടുക്കാറുണ്ടോ?
ഇല്ല. സുബൈ നേരത്തെ ഉണ്ടല്ലോ? ഇല്ലല്ലോ. സുബൈ പ്രധാനപ്പെട്ട അല്ലേ? പക്ഷെ സുബൈ നേരത്തെ കുട്ടികൾക്ക് വേണ്ടി ഒരു മൈക്ക് തുറന്നു കൊടുക്കൽ സുബൈന് മുമ്പോ ഉണ്ടോ? ഇല്ല. ആകെ നമ്മളെ നാട്ടിലെ കുട്ടികൾക്ക് മൈക്ക് തുറന്നു കൊടുത്തിട്ടും വരിക്കിരുത്തിയിട്ടും ദിക്ർ ചെല്ലിപ്പിക്കുന്ന ഒരു കാര്യം. സുബ്ഹാനല്ലാഹി. ശരിക്ക് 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 ചില ആളുകൾക്ക് ഈ ഹദീസിന് മാത്രം ലാഹിർ മാത്രം അവലംബിക്കുന്ന ചില ആളുകളുണ്ട്. അവർ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് നിങ്ങൾ ചൊല്ലണു? ഹദീസിൽ ചില രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ സുബ്ഹാനല്ലാഹി. ആ ചെവി തുറന്നു പിടിച്ചോ, ഇത് ഇൽമാണ്, ഇത് ഇൽമാണ്. ഇത് ഉപയോഗിച്ചാൽ ഉപകരിക്കും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം, ഇതേ ഹദീസിലുള്ളൂ. പക്ഷെ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്തിനാ ചൊല്ലിയെന്നറിയോ? ഈ സമയത്തെ ഉപയോഗപ്പെടുത്തി സ്വന്തം പൊറുക്കലിനെ വാങ്ങാനാണ്. കാരണം ഈ സമയത്തിന് സമമായ വേറൊരു സമയം ഇല്ല. ഈ സമയത്ത് ദുആ ഇറക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ ദുആയാണ് എന്ത്? വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഒരാൾക്ക് കിട്ടൽ ഏറ്റവും വലിയ കാര്യം പുറത്തിട്ടലാണ്. പഠിച്ചു നമുക്ക് തോഫിക്കട്ടെ. പുറത്തിട്ടിയാൽ പിന്നെ എല്ലാ റഹ്മത്തും ഇറങ്ങി വരും. വലവന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. നല്ലോണം ചിന്തിക്കണം. അതേപോലെ തന്നെ ശരിക്ക് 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 മഗ്രിബിന് തൊട്ടുള്ള മുമ്പുള്ള നേരം അങ്ങാടിയിൽ വർത്തമാനം പറയുക, ഇതൊക്കെ കസുവത്തുൽ ഖൽബിന് കാരണമാവും. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ആ നേരം വരെ കളി നടത്തുക, അതൊക്കെ കസുവത്തിൽ ഹൃദയം കടുത്തു. നേരെ മറിച്ച് അത് വെള്ളിയാഴ്ച ആകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച പഴയ കാലത്ത് ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച അസർ കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങില്ല. കാരണം വെള്ളിയാഴ്ചയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പടച്ചത് വെള്ളിയാഴ്ച. ഏതിൻ്റെ മുമ്പ്? മഗ്രിബിന് തൊട്ടു. അപ്പം ഏറ്റവും കൃത്യമായ സമയം അതായതുകൊണ്ട് വെള്ളിയാഴ്ച അസറിൽ നിന്ന് കഴിഞ്ഞാൽ ചായക്ക് വേണ്ടി പുറത്തിറങ്ങാത്ത ഒരുപാട് വയസ്സന്മാരെ ഞാൻ കണ്ടിരുന്നു പഴയ കാലത്ത്. ഇന്ന് അതൊക്കെ ഇല്ലാതായി. ഇതേ സമയത്ത് അറഫയിലും പ്രാധാന്യമുണ്ട്. അറഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേരേരാ? ആ മഗ്രിബിന് തൊട്ടു മുമ്പുള്ള നേരം. എന്താ നേരത്തിന് കാരണം? ആ നേരത്താണ് ശ്രദ്ധിക്കുക. ഇത് പ്രധാനമാണ്, വളരെ പ്രധാനമാണ്, ഒരു കാര്യത്തിന്റെ പ്രധാന. അത് രണ്ട് സമയം നല്ല പോലത്തെ സമയം. ഒന്ന് പകല് തീരുക, ഒന്ന് രാത്രി തീരുക. രാത്രി തീരുന്ന സമയത്തിന് സുഹൂറ് എന്ന് പറയും. അത്താഴ നേരം, നമ്മൾ അത്താഴം കഴിച്ചാലും ഇല്ലെങ്കിലും ആ നേരം എന്നുണ്ട്. ആ നേരത്തെ പൊറുക്കലിന് തേടൽ മുഅ്മിനീങ്ങളെ പഠിപ്പിക്കുക. ആ നേരത്തെ ഖുർആനോട് നമസ്കരിക്കുക. എന്നത്തെ ഇസ്തിഗ്ഫാർ ചെയ്താൽ കൃത്യമാണ്. അല്ലാഹു തആല പുറത്തു കൊടുക്കും. അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ. അല്ലാഹു പുറത്തു തരട്ടെ. അല്ലാഹുവിന്റെ അടുക്കൽ ഹിജാബ് ഇല്ലാത്ത വിഷയം, ഒരു ഹിജാബ് ഉണ്ടാവില്ല. എന്ത് പ്രയാസം ആരോട് പറയാം? എന്ത് പ്രയാസം ആരോട് പറയാം? ഒരാൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുന്നില്ലേ, നമ്മളെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില വിഷയങ്ങൾ. ഒരിക്കലും ഒരാൾ വന്ന് റസൂലുള്ളാഹി പറയാൻ, നബിയേ ഞാൻ എത്ര ദ്വാരത്തും ഉത്തരം കിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി ദ്വാരപ്പിക്കാൻ പറ്റിയ ആളുണ്ടല്ലോ കൂഫയിൽ, ഈ അയാളെ കൊണ്ട് ദ്വാരപ്പിച്ചോ? നല്ല റസൂലുള്ളാഹി അങ്ങനെ ഒരാളെ കൊണ്ട് ദ്വാരപ്പിക്കുന്ന നല്ല കാര്യം തന്നെയാണ്. പക്ഷെ റസൂലുള്ളാഹി പറഞ്ഞ വാക്ക് ഈ നേരത്തെ തിരഞ്ഞെടുത്തോ? രണ്ട് നേരം തിരഞ്ഞെടുത്തോ? ഒന്ന് ഫർള് നിസ്കാരം കഴിഞ്ഞ ഉടനെ, രണ്ട് രാത്രിയുടെ ഉള്ളിൻ്റെ ഉള്ള് അഥവാ രാത്രി അവസാനിക്കുന്ന ഭാഗം, ആ നേരത്തെ തിരഞ്ഞെടുത്താൽ ഉത്തരം കിട്ടുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേരത്ത് അങ്ങോട്ട് പറഞ്ഞാൽ ഉത്തരം കിട്ടും ഉറപ്പ്. ആ നേരത്തെ റബ്ബേ എൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ആ ശത്രു പരാജയപ്പെടും. ആ നേരത്ത് റബ്ബേ എൻ്റെ വാതിൽ ഖൈറിൻ്റെ വാതിൽ തുറന്നിരുന്നേ എന്ന് പറഞ്ഞാൽ ഖൈറിൻ്റെ വാതിൽ തുറന്നിരുന്നു. ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വതആലക്കും അബ്ദിനും ഇടയിൽ യാതൊരു ഹിജാബ് ഉണ്ടാവില്ല എന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. രഹസ്യഭാഗം അത് ഫാത്തിഹയുടെ രഹസ്യം. അതുകൊണ്ടാണ് നമ്മളെ ഉസ്താദുമാരിൽ പല ആളുകളും ദുആക്ക് ഉപയോഗിക്കുമ്പോൾ ഈ വാക്കും കൂടി ഒന്നും കൂടി കൊണ്ടുവരും. ബഹവാട് കുഞ്ഞിപ്പായ ഹുസൈനയുടെ ദുആയിലൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് കേൾക്കാം. ദുആ ചെയ്യുന്ന നിലയിൽ ഈ വാക്ക് പിന്നെ കൊണ്ടുവരും. ഏത്? അല്ലാഹുമ്മ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ വലാ ഹൗല വലാ ഖുവ്വത്ത. പ്രശംസിച്ച അല്ലാഹു ഭയങ്കര ഇഷ്ടമാണ്. അല്ലാഹുവിനെ എപ്പോഴും ഇങ്ങനെ പ്രശംസിക്കണം. ഇൻഷാഅല്ലാഹ് സനാഇന്റെ അന്ന് ദുആന്റെ ദിവസം നമ്മളെ നാവൊക്കെ ഒന്ന് ഉഷാറായി കിട്ടിയാൽ കുറച്ച് സനാഇ ഞാൻ പറഞ്ഞുതരാം.
അള്ളാഹു ധനാജിയുടെ കരുണയും മനുഷ്യൻ ഈ ദുനിയാവിലെ ഏറ്റവും രസമുള്ള കാര്യം അള്ളാഹുവിനെ ധനാജിയാണ് ഭയങ്കര നല്ല നല്ല ഫനായിന്റെ ബൈത്തുകളുണ്ട്. ബൈത്തട് ചെല്ലിട്ട് അള്ളാഹിനോട് പറയാ പഠിച്ചോണ്ട് ഇയല്ലേ സംരക്ഷിക്കാനുള്ളൂ, അല്ലാ ഇയല്ലേ കാര്യക്കാരനുള്ളൂ എന്ന് പറഞ്ഞ് നിസ്കരിക്കുക, തഹജ്ജു നിസ്കരിക്കുക, നിങ്ങളുടെ കയ്യടി പൊക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല രാത്രി ഉറങ്ങുമ്പോൾ തഹജ്ജുദിന്റെ ഒന്ന് സുന്നിയത്തിൽ ഉറങ്ങണമെന്ന് പുണ്യ നബീ. രാത്രി ഉറങ്ങുമ്പോൾ തന്നെ നിയ്യത്ത് ചെയ്യണം, തഹജ്ജുദിന്റെ നിയ്യത്തിൽ ഉറങ്ങണം. രണ്ട് നിയ്യത്തിൽ ഉറങ്ങിയാൽ മലക്ക് അടുത്ത് വന്ന് വിളിച്ചുണർത്തും നേരത്തിന്. ഒന്ന് തൊഹാറത്തിൽ ഉറങ്ങുക, രണ്ട് തഹജ്ജുദിന്റെ നിയ്യത്തിന് ഉറങ്ങിയാൽ യകൂനുൽ മലക്കു ഫീ ജംബിഹി, മലക്ക് തൊട്ടടുത്തുണ്ടാവും എന്ന് പുണ്യ റസൂൽ. മനസ്സിലായില്ല, രണ്ട് നിയ്യത്തിൽ ഉറങ്ങുന്ന ആളുടെ നേരെ തൊട്ട് മലക്കുകളുണ്ടാവും. ഒന്ന് ഒന്ന് തൊഹാറത്തിൽ ഉറങ്ങുക. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ജനാബത്തുണ്ടെങ്കിൽ പോലും അയാൾക്ക് എന്ത് ചെയ്യുന്ന അയാള് ായി കടന്നാൽ കുറഞ്ഞ നേരം കൊണ്ട് ഉറക്കം കൊണ്ട് തീരും. പിന്നെ ഭയങ്കര വലിയ ഉന്മേഷത്തിൽ രാത്രി എണീക്കാൻ കഴിയുമല്ല, രാവിലെ എണീക്കാൻ കഴിയുമല്ല പുണ്യ റസൂൽ. നേരെ മറിച്ച് നിങ്ങൾ ആര് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും ഇബിലീസ് നിങ്ങളെ തലയിലെ അരികിൽ വരും എന്ന് ഇബിലീസ് പറയും. ഏതൊരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും ഇബിലീസ് അരികിൽ വന്നിട്ട് അവനെ തലയിൽ ഒരു മൂന്ന് കെട്ടുവെക്കും. എന്തോ ഇബിലീസിന്റെ ജബായിരിക്കും. ഈ ഹദീസ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. അതിന്റെ മേൽ ഏതൊരാണിന്റെയും പെണ്ണിന്റെ മേൽ തലയുടെ മേൽ ഷെയ്ത്താൻ ഇങ്ങനെ അടിക്കും. എന്നിട്ട് ഷെയ്ത്താൻ പറയും, അലൈക ലൈലും തവയിൽ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാവട്ടെ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാവട്ടെ, അലൈക ലൈലും തവയിൽ, നിനക്ക് ദീർഘമായ രാത്രി ഉണ്ടാവട്ടെ എന്ന് പറയും. നമ്മളെ അമ്മാനേക്കാൾ സ്നേഹം ആർക്ക്? എന്റെ കാര്യം എന്റെ ഹബീബ റസൂല പറയാണ്, അവൻ തഹജ്ജുദ് എണീറ്റാൽ ഒരു കെട്ട് പൊട്ടും, ഒന്നുവെടുത്താൽ രണ്ടാമത്തെ പൊട്ടും കൂട്ടും. അപ്പൊ തലയില് ചെയ്താൻ വെച്ച കെട്ട് പൊട്ടണമെങ്കിൽ എന്ത് വേണം? സുബ്ഹയുടെ മുമ്പ് എണീറ്റിട്ട് എന്ത് ചെയ്യണം? അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇന്നലെ രാത്രി തഹജ്ജുദ് നിസ്കരിച്ച ഒരു 40 വയസ്സിന്റെ താഴെയുള്ളവര് ഉസ്താദ്മാരല്ലാത്തവര് ഒന്ന് കൈ വെക്കും. അൽഹംദുലില്ലാഹ്. ഇന്നലെ നിസ്കരിക്കാ, നാളെ നിസ്കരിക്കാ, ഇന്ന് നിസ്കരിക്കാ. കാരണം എന്താ? ഏതായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളുണ്ട്, അതാണ് വിഷയം. മൂന്നാല് കാര്യമാണ് ഒട്ടാപ്പുറത്തിരുന്ന് പുണ്യ റസൂൽ ആളുകൾ ഇങ്ങനെ ആനയിച്ചു കൊണ്ട് വന്നു, ഇങ്ങനെ ആദ്യ പാട്ടി റസൂലിനെ കൊണ്ടുവന്നു ഒട്ടാപ്പുറത്തിരുന്ന് മദീനക്കാരൊക്കെ കൂടി. അപ്പോൾ നബി, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം എന്ന വിധത്തിൽ ആളുകൾ ഇങ്ങനെ നോക്കുന്നു. കാരണം കുറെ ദിവസമായി അവർ റസൂലിനെ കാത്തു നിൽക്കുന്നു, അവർക്ക് എന്തെങ്കിലും നിധി കിട്ടണം റസൂലിനെ കയ്യിൽ നിന്ന്. അപ്പൊ റസൂൽ ഒരു വയൽ പറഞ്ഞു, റസൂലിനെ വയൽ നമ്മളെ പോലെ ആലു അടിക്കൊന്നും ഉണ്ടാവില്ല, ആലു വാക്ക് രണ്ടു വാക്ക് റസൂൽ പറഞ്ഞു. സ്വർഗത്ത് കയറാൻ പോലില്ലേ? നാല് കാര്യം ഞാൻ അന്നത്തെ ദിവസം തന്നെ പറഞ്ഞുതരാം. നാല് കാര്യം പ്രവർത്തിച്ചോളൂ സ്വർഗത്ത് കിടക്കുന്ന ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
തന്റെ ഭക്ഷണം കൊണ്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, എന്തെങ്കിലും ഒരു ഭക്ഷണം വേറെയുള്ളവർക്ക് എന്തെങ്കിലും സദഖ ചെയ്യുക. രണ്ടാമത്തെ കാര്യം വസ്ലുൽ അർഹാം, കുടുംബത്തെ നിസ്സാരപ്പെട്ട കാര്യത്തിൽ തള്ളാതിരിക്കുക, പരമാവധി കുടുംബത്തെ കൂട്ടിപ്പിടിച്ച് കുടുംബ ബന്ധം ചേർക്കുക. നാലാമത്തെ കാര്യം വസ്ലുൽ ലയാലി വന്നാസിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാത്രിയുടെ അവസാന യാമങ്ങളിൽ നിങ്ങൾ എണീറ്റ് നിസ്കരിക്കുക. ഈ നാല് കാര്യം ഉണ്ടെങ്കിലും സ്വർഗം ഉറപ്പാണെന്ന് ഹബീബ് ഒന്നുകൂടെ പറയാം. നാല് കാര്യം പറഞ്ഞേക്ക്, ഒന്ന് സലാമിനെ പരത്തുക, രണ്ട് പാവപ്പെട്ടവർക്ക് നമ്മളെ അധ്വാനത്തിന് എന്തെങ്കിലും ഒന്നും എന്നും കൊടുക്കാൻ നോക്കുക, ഇടക്കിടക്കെങ്കിലും കൊടുക്കുക, രണ്ട് മൂന്ന് കുടുംബ ബന്ധത്തെ ചേർത്ത് വെക്കുക, കുടുംബക്കാരോട് പണങ്ങാതിരിക്കുക. നാലാമത്തെ കാര്യം എല്ലാവരും ഉറങ്ങുന്ന രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. ഈ നാല് കാര്യം ഉണ്ടെങ്കിൽ സ്വർഗ്ഗം ഉറപ്പാണെന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരൊറ്റ നിസ്കാരം കൂടി പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കാം, ഒരുപാട് നിസ്കാരങ്ങൾ ഇനിയുമുണ്ട്. ഒരു നിസ്കാരം കൂടി പറഞ്ഞുതരാം, സ്വലാത്തുൽ ദുഹ മുടക്കരുത്. ദുഹ നാല് റക്കാത്ത് മക്ക പിടിച്ചെടുക്കാൻ വേണ്ടി വന്ന ദിവസം പോലും റസൂള ദുഹ നിസ്കരിച്ചിട്ടുണ്ട്. ഭയങ്കര തിരക്ക, മത്താഫിൽ ആൾ നിൽക്കുക. റസൂള നേരെ ഉമ്മുഹാനിയുടെ വീട്ടിലേക്ക് കയറി വന്നു. ഫസല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂള കയറി വന്നിട്ട് ആറ് റക്കാത്ത് നിസ്കരിച്ചു ഉമ്മുഹാനിയുടെ വീട്ടിൽ വെച്ച്. മനസ്സിലാക്കണം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വകക്കുള്ള പെങ്ങളാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ. ആ ഉമ്മുഹാനിയുടെ വീട്ടിൽ വന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആറ് റക്കാത്ത് നിസ്കരിച്ചു. ദുഹാ നിസ്കാരം, ദുഹാ നിസ്കാരം കഴിഞ്ഞിട്ട് പോയത്, എത്ര തിരക്കാണെങ്കിലും ദുഹാ റസൂള ഒഴിവാക്കൂല. ഒരു രണ്ടര കാറ്റെങ്കിലും ദുഹാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ വാഫിൽ എന്ന സ്ഥാനത്ത് നിന്ന് അവൻ പുറത്തു പോകൂല എന്ന് മഹാനായ റസൂള പറഞ്ഞിട്ടുണ്ട്. അതായത് ഗാഫിൽ, ഗാഫിൽ, ഗാഫിൽ എന്ന് പറഞ്ഞ അർത്ഥം അശ്രദ്ധൻ. ഒരാൾക്ക് ഗാഫിൽ എന്ന ദുഷ്പേര് പോകണമെങ്കിൽ അയാൾ ദുഹായിലെ രണ്ടര കാറ്റ് നിസ്കരിക്കണം. ദുഹാന്റെ രണ്ടരക്കാത്ത് നിസ്കരിച്ച അല്ലെങ്കിൽ ഗാഫിലാണ്, ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധരാണ് എന്നൊക്കെ ആയത്തുണ്ട്. ഗഫലത്തിന്റെ പേര് പോകാൻ വേണ്ടിയിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കണം. ഞാൻ ആ ഹദീസ് ഒറ്റ ഹദീസ് മാത്രം പറഞ്ഞുതരാം. മൻ സല്ലല്ല ദുഹാ, മൻ സല്ലല്ല ദുഹാ റക്അതൈനി ആ ലം യുക്തബ് മിനൽ ഗാഫിലീൻ. രണ്ടരക്കാത്തെങ്കിലും ദുഹാ നിസ്കരിച്ചാൽ അവൻ ഗാഫിലീങ്ങളിൽ പെടുകയില്ല, ഇല്ലെങ്കിൽ ഗാഫിലിൽ പെട്ടുവോ. ഒമൻ സല്ല അർബാൻ കുതിബ മിനൽ ആബിദീൻ, നാല് റക്അത്ത് നിസ്കരിച്ചാൽ അവന് ആബിദി എന്ന പദവി അറശിൽ രേഖപ്പെടുത്തും. പതിവായി നിസ്കരിച്ചാൽ മതി, നാല് റക്അത്ത്, വേറെ ഒന്നും വേണ്ട. ഒരു നാല് റക്അത്ത് ദുഹാ നിസ്കരിച്ചാൽ, മനസ്സിലായില്ല, ഒരു നാല് റക്അത്ത് ദുഹാ നിസ്കരിച്ചാൽ പകലിൻ്റെ ആദ്യ ഭാഗത്ത് പൂർവാഹനത്തിൽ ലുഹറിൻ്റെ മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് ദുഹാ. പകലിൻ്റെ സൂര്യൻ ഒരു കുന്തത്തിൻ്റെ കതിർ പൊങ്ങിയതിന് ശേഷം, അതായത് സൂര്യോദയത്തിന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ എന്ത് തുടങ്ങും? ദുഹാൻ്റെ സമയം, ലുഹർ വരെ ദുഹാൻ്റെ സമയമാണ്. ആ ലുഹാന്റെ സമയമാണ് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ ഓഫലത്ത് ഒഴിവാകും. നാലരക്കാലത്ത് പതിവാക്കിയാൽ അള്ളാന്റെ അടുക്കൽ അവന്റെ പേര് ആബിദാവും. ആറരക്കാലത്ത് നിസ്കരിച്ചാൽ ഖാനിതാവും, ഖാനിത്ത് ഭക്തൻ. വഖാനത്ത് മിനൽ ഖാനിതീൻ, മറിയം ബീവിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എട്ടരക്കാലത്ത് നിസ്കരിച്ചാലോ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ മാളിക പണിതു വെക്കും എന്ന്. ഇതൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യൻ്റെ പന്ത്രണ്ട് റക്കാത്ത് വമൻ സല്ല സിന്തയാശ റക്കാ, പന്ത്രണ്ട് റക്കാത്ത് ഒരാൾ പതിവാക്കി നിസ്കരിച്ചാൽ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്ന, അതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് സ്വർഗത്തിൽ മാളിക പണിതു വെക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രധാനപ്പെട്ട നിസ്കാരമാണ്, നാല് റക്കാത്തെങ്കിൽ പതിവാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനല്ല പണിയുണ്ട്, നിങ്ങൾ രാവിലെ വന്നാൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ഒരു ഒന്നു കൊടുത്തിട്ട് നേരെ പള്ളി കയറ്റിട്ട് എൻ്റെ ഇത് നാലരക്കാൻ നിസ്കരിച്ചിട്ട് പോകുന്ന പോലെ, എന്ത് ബുദ്ധിമുട്ടായാലുള്ളത്? നാലരക്കായിട്ട് അവിടെ കയറി നിസ്കരിച്ചത് വരിക, എൻ്റെ റാഹറ്റാണ്. ദുഹാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇരുന്ന ഇരുത്തത്തിൽ നിങ്ങളെ മലക്കൂടെ മലക്കുകളുണ്ടോ? പിന്നെ കയ്യം നീട്ടി അള്ളാഹു തന്നെ സ്വീകരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് റവാത്തിബിൻ്റെ കാര്യം ഗൗരവമായി പരിഗണിക്കണമെന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ദുഹാ നിസ്കാരം കാര്യമായി പരിഗണിക്കണം, അത് പരിഗണിക്കന്നെ വേണം. ദുഹാ നിസ്കാരവും റവാത്തിബുമാണ് ഞാൻ ഇന്ന് കാര്യമായി നിങ്ങളോട് പറഞ്ഞത്. തഹജ്ജുദൊക്കെ മുമ്പ് പറഞ്ഞതുകൊണ്ട് ഇനി വല്ലാതെ പറഞ്ഞിട്ടില്ല, വിത്രും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. റവാത്തിബിന്റെ ഗൗരവമാണ് ഇന്ന് കാര്യമായി പറഞ്ഞത്. പിന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള അർറക്അത്ത്, അത് സ്വലാത്തുൽ അവ്വാബീന. അവ്വാബ്, അവ്വാബ് എന്ന് പറഞ്ഞാൽ ഖേദിച്ച് മടങ്ങിയവെന്നർത്ഥം. സ്വലാത്തുൽ അവ്വാബീൻ, ഖേദിച്ച് മടങ്ങിയവരുടെ നിസ്കാരം.
അതായത് തൗബ സ്വീകരിച്ചവനായി പരിഗണിക്കപ്പെടും. മഗരിബിന്റെയും ഇഷാന്റെ ഇടയിൽ ആറക്കാത്ത സ്കരിച്ച തൗബ സ്വീകരിച്ചവനായി പരിഗണിക്കപ്പെടും. ഒന്നല്ലോനാവും. എന്താണെങ്കിലും അവസാനം നന്നാവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചില ആളുകൾ നന്നായി എന്തോന്നും അവസാനം നാശാവും.